कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्णा प्रभु जी प्रणामम हरे कृष्णा हरे कृष्ण माताजी हरे कृष्ण പ്രണാമം എല്ലാവർക്കും പ്രണാമം നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. കൃഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ മാതാജി. നന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീ വിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ അദ്ദേഹം അല്ലല്ലേ നമ്മൾ ഇന്ന് എടുക്കേണ്ടത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ നിഷാദ് പ്രഭു ഇന്നലെ ഉണ്ടായിരുന്നല്ലേ അല്ലേ? ഹരേ കൃഷ്ണ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ഹരേ കൃഷ്ണ. നമ്മള് പിന്നെ ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കാണുന്നവര് ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രണാമം. നമ്മള് എന്താ പറയണത്, യൂട്യൂബ് കാണുന്നവര് ക്ലാസ്സിൽ വരാൻ ശ്രമിക്കുക. കാരണം യൂട്യൂബ് 2 പ്രാവശ്യം കാണും, 3 പ്രാവശ്യം കാണും, 4ാമത്തെ ദിവസം പിന്നെ കാണാന്ന് ചോദിക്കും, പിന്നെ പതുക്കെ വിട്ടുപോകും. അപ്പൊ അത് നമ്മള് ചില നിയമങ്ങള് നമുക്കറിയാം, വർണ്ണാശ്രമ നിയമങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നിയമങ്ങളാണ്. നിയമമുണ്ട്, നിബന്ധനകളുണ്ട്. നിയമമുണ്ട്, നിബന്ധനകൾ, 2 കാര്യങ്ങൾ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒന്ന് നിയമമുണ്ട്, പിന്നെ നിബന്ധനകൾ. ആ നിബന്ധനകൾ നമ്മൾ പാലിച്ചിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സിൽ വരണം. ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് യൂട്യൂബ് കാണാമെന്ന് തോന്നും, പിന്നെ നമ്മൾ യൂട്യൂബ് കാണലുണ്ടാവില്ല. അത് പതുക്കെ കാരണം ഭഗവാനെ ലഭിക്കുക എന്ന് പറഞ്ഞത് അത്ര ഈസിയുള്ള കാര്യമല്ല. എപ്പോഴും നമുക്ക് ആലോചിക്കാം, ലക്ഷ്മി ദേവി അടക്കം പാദസേവന ചെയ്യാനാണ് ഭഗവാന്. ആ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ പോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ കുറെ നിബന്ധനകളും നമുക്ക് പഠിക്കുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ഒന്ന് എല്ലാവരും യൂട്യൂബ് കാണുന്നവരോട് പറയാണ്, ഹരേ കൃഷ്ണ നിങ്ങൾ ക്ലാസ്സിൽ കയറുക. കാരണം ക്ലാസ് നമ്മൾ 1 മണിക്കൂർ
അതിനുവേണ്ടി മാറ്റിവെക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എനിക്ക് 2 ദിവസമായിട്ട് കയറാം. ഓക്കെ ഓക്കെ, അതൊക്കെ അത് കുഴപ്പമില്ല. ഞാൻ പറയുന്നത് ജനറൽ ആയിട്ട് ഒരു പോയിന്റ് ആണ്. പലരും യൂട്യൂബ് കാണുന്നവരുണ്ടാവാം. അപ്പൊ പിന്നെ വിചാരിക്കുക അന്ന് യൂട്യൂബ് കണ്ടാൽ മതിയല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാല് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പ്രാവശ്യം കാണും, 3 പ്രാവശ്യം കാണും. യൂട്യൂബ് നമുക്കറിയാം അനവധി ചാനലുകൾ ഉണ്ട്. പക്ഷെ എന്താണ് നമ്മൾ യൂട്യൂബ് കാണാത്തത്? അതങ്ങനെയാണ്. അതിന് മായര കളി അത് എപ്പോഴും നമുക്കറിയാം. കാരണം ഇതിപ്പോ നോക്കി, നമ്മളിപ്പോ ഈ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം മുക്തിക്കപ്പുറമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതല്ല ഭക്തിയുത സേവനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിലേക്കുള്ള ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം ശ്രവണമാണെന്ന് നമുക്കറിയാം അല്ലെ. ശ്രവണത്തിൽ കൂടി നമ്മള് ഇപ്പൊ ശരി നമുക്ക് ഈ ക്ലാസ് പോരാ എന്ന് തോന്നിയ അടുത്ത ക്ലാസ് എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിരിക്കണം. അതാണ് മസ്റ്റ്. പലർക്കും പല ലെവലായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് തന്നെ ആയാലും ക്ലാസ്സുകൾ നമ്മൾ ഏതെങ്കിലും ശ്രവണത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്തിയുത സേവനം സ്റ്റാർട്ടാണ്. ഈ ഭക്തിയുത സേവനം എന്താണെന്ന് ഇതിൽ പറഞ്ഞത് മുക്തിക്ക് അപ്പുറമാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് അതാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. നമ്മൾ മുക്തി തന്നെ ലഭിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് സ്വർഗ്ഗലോകം കിട്ടിയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ലെവലാണ് നമ്മൾ അല്ലെ. അല്ലെങ്കിൽ നമുക്ക് ഭൗതിക ഐശ്വര്യങ്ങൾ കൂടുതൽ കിട്ടിയാലും വളരെ സന്തോഷമാണ് നമുക്ക്. ഇതൊന്നല്ല ശരിക്കും ഭക്തി. മുക്തിയുമല്ല, ഭക്തിയുമല്ല, സ്വർഗ്ഗലോകം ഒന്നല്ല. അൾട്ടിമേറ്റ് മുക്തിക്ക് അപ്പുറമാണ് ഭക്തി തുടങ്ങുന്നത് തന്നെ. അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഭക്തിരസാമൃതത്തിന്. അതിന് ഭക്തിന്ന് അതിലുള്ളത്, വേറെ ഒന്നും ഇതിലില്ല. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് ചിന്തിക്കുന്നതിന്റെ ഒക്കെ വളരെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. പിന്നെ ഇന്നലെ ഒരു പ്രഭു ചോദിച്ചിരുന്നില്ലേ, സാളഗ്രാമം എന്ന് പറഞ്ഞില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. സാളഗ്രാമം എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാല എന്ന് പറഞ്ഞിട്ട് ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. ആ സ്ഥലം ആ സ്ഥലം ഇപ്പൊ സാളഗ്രാമം എന്ന് പറഞ്ഞെങ്കിൽ പറയാം നമുക്ക്. അതിന് സാളഗ്രാമം എന്ന് പറഞ്ഞു. അത് ശരിക്കും വിഷ്ണുവിന്റെ ഒരു പുരാണത്തിന്റെ ഒരു കഥയായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. തുളസി ദേവി ശപിക്കുന്നതാണ് വിഷ്ണുവിനെ. അങ്ങനെയാണ് വിഷ്ണു പാറയിൽ പോകുന്നതും അങ്ങനെ ശിലയായിട്ട് മാറണം. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കഥകളൊക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇന്നലെ ചോദിച്ചതുകൊണ്ട് ഞാനത് നോക്കിയിട്ട് പറയണേ കുറെ. ഹരേ കൃഷ്ണ പ്രഭുജി, വളരെ സന്തോഷം അത് ക്ലിയർ ആക്കി തന്നതിൽ. ഹരേ കൃഷ്ണ. ശരി പ്രഭു. അപ്പൊ അതിന്റെ കഥ പറയല് വലിയ കഥയാണ്. നമുക്ക് പിന്നെ അതിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഹരേ കൃഷ്ണ. കാരണം ഭഗവാനെ ശപിക്കുന്നതും അതിനോട് ബന്ധപ്പെട്ടുള്ള കഥകൾ അങ്ങനെയാണ്. ഭഗവാൻ ശിലയായിട്ട് മാറുന്നതും ആ ശില നമ്മൾ പൂജിക്കുന്നതൊക്കെ. പ്രഭുജിക്ക് എപ്പോഴെങ്കിലും സമയമൊക്കെ കിട്ടുന്ന വെച്ചാൽ അങ്ങനെ കഥകളൊക്കെ പറഞ്ഞു തരാം. അപ്പൊ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശരി, ആ കഥ പറയണോണ്ടല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളെ സിലബസ് ഒന്ന് നമ്മള് ക്ലാസ് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ഓരോരുത്തർക്കും ഒരു ചിന്താഗതിയായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സിന് കൂടുതൽ ഇത് കൊടുക്കണതാണ്. ചിലർ കഥ കേൾക്കാനായിരിക്കും ഇഷ്ടം, ചിലർ ക്ലാസ് മാത്രം ഇഷ്ടമുള്ളവരുണ്ടാവുള്ളൂ, ആ കണ്ടന്റ് അറിയാൻ മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. അപ്പൊ നമുക്ക് ഒരു സിലബസിലാണല്ലോ പോണത്. എന്നാലും പറയാം. ഹരേ കൃഷ്ണ. അറിയാവുന്ന കഥകളൊക്കെ ഞാൻ പറയാം. പക്ഷെ എന്റെ കഥ മറ്റുള്ളവർ പറയുന്ന പോലെ അത്ര ഫ്ലുവന്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം പറയാന്നല്ലാണ്ട് അതിനെ ഭയങ്കര നമുക്കത് എനിക്ക് അറിയില്ല അത്. ഹരേ കൃഷ്ണ. പ്രഭുജി പറയുന്നത് എത്ര വെച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയല്ലോ. ഓക്കെ ഞാൻ ഷോർട്ട് കട്ട് ആയിട്ട് പറഞ്ഞുതരാം കഥകൾ. ലോങ് ആയിട്ട് പറയാൻ അറിയില്ല എനിക്ക്. ഷോർട്ട് കട്ട് ആയിട്ട്. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. അറിയാവുന്ന കഥകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ പ്രഭുജി. ബുക്ക് അയച്ചിട്ടുണ്ടെന്ന് മാതാജി പറഞ്ഞു. ഞാൻ ടെലിഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ബുക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നാളെ മറ്റന്നാൾ കിട്ടുമെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. കിട്ടും പ്രഭു. ഹരേ കൃഷ്ണ. അവര് ചെയ്തിട്ടുണ്ട്. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓ നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമ്മൾ ഇതിൽ പറയുന്നത് മുക്തിക്കപ്പുറമാണ്. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് മുക്തിക്കപ്പുറമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇത് തന്നെ. കാരണം നമ്മൾ ചിന്തിക്കുന്നതല്ല ഭക്തി എന്ന് നമുക്ക് മനസ്സിലാവും. മുക്തി തന്നെ, മുക്തിയൊന്നും ഇത് ഭക്തിയിലൊന്നുമില്ല. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഭഗവാനായി ഭക്തിയുത സേവനം നടത്തുന്ന കാര്യം എത്ര ഗൗരവമായിട്ടാണ് യഥാർത്ഥ ഭക്തൻ കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ 4-ാം സ്കന്ധത്തിലെ 20-24 പൃഥ്വി മഹാരാജാവിനെ വാക്കുകൾ വ്യക്തമാണ്. ആദിരാജാവ് ഭഗവാനോട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇതാണ്: ഭഗവാനെ, മുക്തി തേടിക്കഴിഞ്ഞ് അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാർക്ക് അകക്കമ്പുന്നേരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ലെങ്കിൽ, സർവശക്തിയായി ഈ പരമാനന്ദ സുധയെ തുടർന്ന് ലഭിക്കുകയാണെങ്കിൽ എനിക്ക് ഈ മുക്തിയോ ആത്മമോചനമോ ആവശ്യമില്ല. കാരണം ഇത് ഭാഗവതത്തിൽ പറഞ്ഞാണ്. മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറയുന്നതിന്റെ കോട്ടിങ് എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു രാജാവാണ്, പൃഥ്വി മഹാരാജാവ് പറയാണ്,
കാരണം ഭഗവാനോടുള്ള പ്രാർത്ഥിക്കുകയാണ് ആ രാജാവ്. എന്ത് പ്രാർത്ഥിക്കുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആക്ഷൻ ഇല്ല അവിടെ. അതാണ് അതിന്റെ പ്രവർത്തനം. ആക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ സായുജ്യ മുക്തി എന്നൊക്കെ പറയുമ്പോൾ അത് ഭഗവാനിൽ ലയിക്കുകയാണ് അല്ലെ. ഭഗവാനിൽ ഞാൻ ലയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഭഗവാനെ കീർത്തിക്കുക? അതാണ് ഭക്തന്റെ ലെവൽ എന്ന് പറഞ്ഞത്. എപ്പോഴും ഭക്തനെ സംബന്ധിച്ച് ഭഗവാനായിട്ടുള്ള പ്രേമ ബന്ധം എന്ന് നിലനിർത്തും. വിപ്രലംബ ഭാവം എന്നാ പറയാ സാധാരണ രീതിയിൽ ഗോപികന്മാരെ ലെവൽ. അതായത് നമുക്ക് ഉണ്ടില്ല എന്ന്, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് ഭഗവാൻ എന്താണ് ഗോപികന്മാരായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷമാവും. അപ്പൊ ഗോപികന്മാർക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതായത് അവരെ കൂടെ ഉണ്ടായിരുന്ന, അതായത് ഒരു സിമ്പിൾ ആയിട്ട് പറയാം, ഒരാൾക്ക് ഒരു 100 കോടി അല്ലെങ്കിൽ 50 കോടി ലോട്ടറി അടിച്ച് കിട്ടി എന്ന് പറഞ്ഞിട്ട് അതിനങ്ങോട്ട് ഇല്ല എന്ന് പറയുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ആ വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞത്. ഗോപികന്മാർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ ഉണ്ട്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവാൻ ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യാ? അപ്രത്യക്ഷമാവും. അപ്പൊ എന്താണ് ഗോപികുമാര് ചെന്നിട്ട് കംപ്ലൈന്റ് പറയുന്നുണ്ട്. ആരോട്? വിഷ്ണുവിനോടാണ് പറയുന്നത്. ഞങ്ങൾ കൂടെ കളിക്കൂട്ടുകാരനായ ഭഗവാൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ആയ ഭാവം അതാണ് ശരിക്കും ഭക്തിയുടെ പരിപൂർണത എന്ന് പറഞ്ഞത്. നമുക്ക് ഉണ്ട് ഇല്ല എന്നുള്ള വിരഹ ദുഃഖം ഉണ്ടല്ലോ, അത് ഭക്തിയുടെ ഏറ്റവും പരുക്കമായിട്ടുള്ള ലെവലാണെന്ന് പറയുന്നത്. അപ്പൊ അതാണ് പറഞ്ഞു, എനിക്ക് ഈ പാതാരൂപം ഭഗവാനെ പറ്റി ആ വ്യക്തിത്വം എനിക്ക് എപ്പോഴും വേണം. എനിക്ക് മുക്തി കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടില്ലല്ലോ. ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് കീർത്തനങ്ങൾ പാടാൻ എനിക്ക് കഴിയണമേ എന്നാണ് ആദിരാജാവ് മഹാരാജാവ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവാം മുക്തിയല്ല, മുക്തിയിലേക്ക് അപ്പുറമാണ് ഭക്തി എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ ആശയം. നിരന്തരം അങ്ങനെ സ്തുതിച്ച് പാടാൻ പരമസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരമസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരിക്കും എൻ്റെ പ്രാർത്ഥന. അപ്പൊ എന്താണ് അതിന് നമ്മൾ പറഞ്ഞ ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയരുമ്പോൾ അവർക്ക് എന്താണ് ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ സ്തുതിക്കുക, അതുപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, അതിൽ ആനന്ദം. അതാണ് നമ്മൾ ഗോപികമാരെന്ന് പറയുമ്പോൾ, അതിന് ഏറ്റവും കൂടുതൽ ഭക്തർ എന്ന് പറയുമ്പോൾ ഗോപികമാരെന്ന് പറയാൻ കാരണമാണ് അവർക്ക് അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ വരവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം ഗോപികമാര് തന്നെ പല രീതിയിൽ വിവാഹം ചെയ്ത് ജീവിച്ചവരും അങ്ങനത്തെ അവരെന്താണ് സ്വന്തം ഭർത്താക്കന്മാരെ വിട്ടിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ അടുത്തേക്ക്. അതാണ്. അപ്പൊ നമുക്ക് അത് ലീലകളിൽ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഭഗവാൻ അന്ന് എന്താ പറയുക ചെറിയൊരു ബാലന്റെ പ്രായമുള്ളൂ. പക്ഷെ എന്താണ് ഗോപികന്മാര് വിവാഹം ചെയ്തവരുണ്ട് അതില്. അപ്പൊ അതിനെ സാധാരണ രീതിയിലല്ല അതിനെ കാണേണ്ടത്. അതാണ് അതിൽ. അപ്പൊ എന്താണ് ഒരു ഭക്തനെ സംബന്ധിച്ച് ഏത് സമയവും ആ ഭഗവാന്റെ കീർത്തിക്ക, ഭഗവാനെ സ്തുതിക്ക, ഇത് മാത്രമായിരിക്കും. അതിൽ ആനന്ദം കണ്ടെത്തുവാനാണ് ഭക്തൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് മുക്തിക്ക് വേണ്ടി, മുക്തി എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭൗതികതയായി എന്തോ നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെ. മുക്തി എന്ന് പറയുമ്പോ നമ്മളെ ഭൗതികതയിൽ എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ എനിക്ക് ഇന്നത് കിട്ടണം എന്ന് പറഞ്ഞൊക്കെ ഭൗതികത. അപ്പൊ ശരിക്കും മുക്തി എന്ന് പറഞ്ഞത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭൗതികതയിലേക്ക് പോയി. ഭൗതികതയുടെ അപ്പുറത്താണ് ശരിക്കും ആത്മീയത അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്നത്. അതാണ് മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറയുന്നത്. വ്യക്തിവാദികൾ ആഗ്രഹിക്കുന്ന ഭഗവാനിൽ വിലയം പ്രാപിക്കാനാണ്. പക്ഷെ വ്യക്തിഭേദമില്ലാതെ ഭഗവാന്റെ സങ്കീർത്തനം പാടാനും കേൾക്കാനും എങ്ങനെ കഴിയും? അപ്പൊ ഭഗവാന് രൂപമില്ല എന്നൊരു സങ്കല്പമുണ്ട് നമുക്കറിയാം. നിർവ്യക്തിവാദികൾ അവരും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിഗതവാദികൾ ചെയ്യുന്ന പോലെ തന്നെ എന്താണ് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവരും വേദങ്ങൾ അനുസരിക്കുന്നവർ തന്നെയാണ്. അതിന് സംശയമില്ല. ഭൗതികം പഠിച്ചു കഴിഞ്ഞും അവരും എന്നിൽ തന്നെ എത്തും എന്ന് പറഞ്ഞ ഒരു സംശയമില്ല. പക്ഷെ അവർ വളഞ്ഞു വഴിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെ പ്രോബ്ലം എന്താ പറയുന്നത്? അവർക്ക് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാനൊന്നും അവർക്ക് കഴിയില്ല. കാരണം അവർ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യക്തിത്വം ഇല്ലല്ലോ അവിടെ. അതാണ് പറഞ്ഞത്. പക്ഷെ കേൾക്കാൻ എങ്ങനെ കഴിയും? ഭഗവാന്റെ സർവ്വസാധിയായ രൂപത്തെ കുറിച്ച് അവർ ഒന്നും അറിവില്ലായ്മത് കൊണ്ട് അവർക്കത് തിരുനാമം ഉരുവിടാനാവും. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മത്തെ കുറിച്ച് കേൾക്കാനും സാധ്യമില്ല. അപ്പൊ അവര് ലയിച്ചു കഴിഞ്ഞ് ഇതൊന്നും നടക്കൂല. പക്ഷെ ഭക്തനെ സംബന്ധിച്ച് ലയനം ഇഷ്ടപ്പെടുന്നില്ല. ഭക്തനെ സംബന്ധിച്ച് ഏത് സമയവും ഭഗവാനെ സ്തുതിക്കുക എന്നുള്ള ചിന്താഗതി മാത്രമായിരിക്കും. അതൊന്നും പ്രതീക്ഷിക്കാതില്ല. ആ സ്തുതിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നതാണ് ഭക്തന്മാര്. അതാണ് പ്രത്യേകത. ആ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തുമ്പോൾ ആ വ്യക്തികൾക്ക് ഭഗവാൻ ഇല്ലാതെ ഒരു സെക്കൻഡ് നേരം നിലനിൽക്കാൻ പറ്റില്ല. ആ ആനന്ദത്തിൽ, ആ പരമാനന്ദത്തിൽ ആറാടുകയാണ് ആ ഭക്തൻ ചെയ്യുന്നത്. മറ്റൊരത്തിൽ പറഞ്ഞാൽ മുക്തിക്കും അപ്പുറത്തും എത്തില്ലെങ്കിൽ ഭഗവാന്റെ സർവ്വദശായ കീർത്തികൾ ആസ്വദിക്കാനോ അദ്ദേഹത്തിന്റെ രൂപം മനസ്സിലാക്കാനോ സാധിക്കില്ല. അപ്പൊ ശരിക്കും മുക്തിക്ക് അപ്പുറത്ത് എത്തണം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു യാത്രയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ ആദ്യം
സാധാരണ രീതിയിൽ സാധാരണ നമുക്കുള്ള ഗുണം ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രജോ തമോ ഗുണങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും സാധാരണ എല്ലാവരും രജോ തമോ ഗുണം അതിൽ നിന്ന് സാത്വികതയിലേക്ക് കടന്നു. സാത്വിക ഗുണത്തിലേക്ക് കടന്നതിന് ശേഷം ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ വൈദ്യഭക്തി അല്ലെങ്കിൽ സാധന ഭക്തി, പിന്നെ പരമാനന്ദം, പിന്നെയാണ് ഭഗവത് സാക്ഷാൽ, ഇങ്ങനെയൊക്കെ കടന്ന് നമ്മൾ കടക്കണം. അപ്പൊ ആ മുക്തി കടന്നതിന്റെ അപ്പുറത്താണ് ശരിക്കും എന്താണ് ഈ ഭക്തി എന്ന് വരുന്നത്. അതിനെ സർവ്വദിശായി കരുത്തിൽ ആസ്വദിക്കാൻ അദ്ദേഹത്തിന്റെ രൂപം മനസ്സിലാക്കാൻ കഴിയില്ല. മുക്തിക്ക് അപ്പുറം കടക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭഗവാനെ ആസ്വദിക്കാൻ പറ്റുന്നത്. മുക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതികതയെന്ന് വിട്ടുപോകണം. ഭൗതികതായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മുക്തിപദം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാലോ നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ? ഭഗവാന്റെ അതീന്ദ്രമായിട്ടുള്ള ആനന്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഇത് രണ്ടും പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തൂല എന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. സമാനമായ ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിലും കാണുന്നുണ്ട്. സുഖദേവ ഗോസ്വാമി പരീക്ഷിത്തിനോട് പറയുന്നു, മഹാന ചക്രവർത്തി ഭരതൻ അങ്ങയുടെ പാദാരന്ദങ്ങൾ സേവിക്കുന്നതിനുള്ള ആസക്തി അതിതീർവമായിരുന്നു. വേറൊരു കഥ പറയുന്നതാണ്. ഇതേപോലെ തന്നെ സുഗത ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജനോട് പറയുന്നതാണ് ഭരത ചക്രവർത്തിനെ പറ്റി പറയുന്നത്. അദ്ദേഹം അതീവ ആസക്തനായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി. അതുകൊണ്ട് അദ്ദേഹം ഭൂമിയിലെ തന്റെ ചക്രവർത്തിപദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയമായ സുഖസമൃദ്ധി, സുന്ദരിയ പത്നി എന്നിവയിൽ നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞത്. അപ്പൊ അതാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഈ ചക്രവർത്തി പദമാണെങ്കിലും, മക്കളോടുള്ള വാത്സല്യമാണെങ്കിലും, സമൂഹമാണെങ്കിലും, സുഹൃത്തുക്കളാണെങ്കിലും, ഇതൊക്കെ എന്താണ്? ഇത് ഭൗതികതയാണ്. ഇത് നിഷ്പ്രയാസം ആർക്ക് ഉപേക്ഷിക്കാൻ കഴിയും? ഭഗവാനോടുള്ള അതിയായ ആസക്തി ഉള്ളവർക്ക് ഇത് ഉപേക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത് പെട്ടെന്ന് ഉപേക്ഷിക്കാൻ നമുക്ക് സാധാരണ പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്ക് അത് കഴിയില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ അതിൽ കൂടെ പതുക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ട് പോണത്. അപ്പൊ അങ്ങനെ എത്തിക്കഴിഞ്ഞതൊക്കെ നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിയും. ഭൗതികത എന്നാൽ ഭഗവാനോട് അത്ര ആസക്തി വരുമ്പോൾ നമുക്ക് ഇതൊന്നും ആവശ്യമില്ലാത്ത സംഗതിയാണെന്ന് മനസ്സിലാക്കി, ഇതൊക്കെ ശരീരത്തിന്റെ ആവശ്യമാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥ നമ്മൾ എത്താണ് ചെയ്യുന്നത്. അതാണ് മുക്തി എന്ന് പറഞ്ഞത്. ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. നമ്മൾ ഉയരുമ്പോൾ, ഈ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ എന്താണ്? ഐശ്വര്യദേവത നമുക്ക് വേണ്ടി എന്തും തരാൻ റെഡി ആയിട്ട് നിൽക്കും. അതാണ് അതിന്റെ പ്രത്യേകത. ഭക്തിയിലേക്ക് വരും. ഭഗവാന് മാത്രം തരൂല ഐശ്വര്യദേവത, ബാക്കി എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് തരും എന്നാ പറയുന്നത്. അതാണ്. അപ്പൊ ആ സമൃദ്ധികളൊന്നും ആരും ഉൾക്കൊള്ളൂല, ഭക്തൻ ഉൾക്കൊള്ളൂല. ഭൗതികമായിട്ടുള്ള യാതൊരു ഐശ്വര്യങ്ങളും ഭക്തൻ ഉൾക്കൊള്ളൂല. അതാണ് ഭക്തനെ സംബന്ധിച്ച് എന്താ പറയുന്നത്? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലായാലും പൊന്നായാലും ഒരേപോലെയാണ്. അതന്നെ അതിന് സനാതന ഗോസ്വാമിയുടെ ഒരു കഥ പറയുന്നുണ്ട്. സനാതന ഗോസ്വാമി നിൽക്കുന്ന സമയത്ത് ഒരു വ്യക്തി, ഒരു ബ്രാഹ്മണൻ തപസ് ചെയ്യണം. ശിവനെ തപസ് ചെയ്തിട്ട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, മകളെ വിവാഹത്തിന് വേണ്ടി തപസ് ചെയ്തിട്ട് പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ തപസ് ചെയ്യണം. അപ്പൊ ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ശരി അങ്ങനെ സനാതന ഗോസ്വാമിയുടെ അടുത്തേക്ക് പോയിക്കോളാൻ പറയണം. സനാതന ഗോസ്വാമി എന്റെ ഓർമ്മയില് സനാതന ഗോസ്വാമിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് അപ്പൊ പറയണ ശിവനെ ഞാൻ പ്രത്യക്ഷപ്പെടുത്തി, അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് എന്തെങ്കിലും സഹായം തരണം എന്ന് പറയണം. അങ്ങനെ ആ ബ്രാഹ്മണന് അപ്പൊ ഗോസ്വാമി സനാതന ഗോസ്വാമി പറയണ അവിടെ ഒരു കെട്ടുണ്ട്, അവിടെ നിന്ന് എടുത്തോളാം. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഇതുപോലെ തന്നെ ഒരു രത്നം കിട്ടണം. ആ രത്നം കൊണ്ട് പോവാണ്. ആ രത്നം കൊണ്ട് പോകുമ്പോൾ ഈ ബ്രാഹ്മണൻ ചിന്തിക്കുകയാണ്, ഇത്രയും സാമ്പത്തികം ഉണ്ടായിട്ട് ഈ വ്യക്തി എന്താണ് ഇങ്ങനെ നിൽക്കണത്? ഈ ജപവും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയില്ലേ സാധന കർമ്മങ്ങളായിട്ട് അങ്ങനെ തിരിച്ചു വന്ന് വീണ്ടും ചോദിക്കുന്ന സമയത്താണ് ഇതല്ല സന്തോഷം, ഇതാണ് സന്തോഷം എന്ന് ആ ബ്രാഹ്മണനെ പറഞ്ഞ് മനസ്സിലാക്കാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞു ഇവരെ മുന്നിൽ ഈ സാധുക്കള് അല്ലെങ്കിൽ ആചാര്യന്മാര് അല്ലെങ്കിൽ വലിയ ഭക്തരെ മുന്നില് ഈ ഒന്നുമല്ല. ഏത് ഐശ്വര്യദേവത നേരിട്ട് വന്ന് എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്താലും അവർക്കതറിയും ഒന്നുമല്ല കമ്പയർ ചെയ്യുമ്പോൾ ഭഗവാനിലുള്ള പരമാനന്ദം എന്നാണ് പറഞ്ഞത്. അതാണ് ആര് ചെയ്തത്? ഭരത മഹാരാജം ചെയ്തത്. അതുകൊണ്ടാണ് ഭരതനെ ഈ മനോഭാവത്തെ സുഖദേവ ഗോസ്വാമി വളരെയേറെ പ്രകീർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഭഗവാൻ മധുസൂദനൻ കൃഷ്ണന്റെ സർവദിശാചിയായ രൂപത്തിൽ ആകൃഷ്ടരായവൻ ആരും പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയണമോ? അപ്പൊ എന്താണ് മുക്തി എന്ന് പറയുമ്പോൾ ഭക്തിക്ക് ഭൗതികതയുടെ അപ്പുറത്താണ് അല്ലെ. അപ്പൊ ഋഷിമാര് അവരെന്താണ്? നിർബുദ്ധവാദികൾ അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞ ആത്മീയതയില് ഉയർന്ന ലെവലിൽ ചിന്തിക്കുന്നവര്, അതിലേക്ക് എത്തിപ്പെട്ടവര് ഉയർന്ന ലെവലിലേക്ക്. അപ്പൊ അവരെ ആ ഒരു മുക്തിപദം പോലും മുക്തിപദം അത് കിട്ടാൻ തന്നെ സാധാരണക്കാർക്ക് നടക്കില്ല. അതിന് ഋഷിമാരെ പറ്റി പറഞ്ഞു. ഋഷിമാർക്ക് മുക്തിപദത്തിലേക്ക് എത്താൻ സാധാരണ ലെവലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ
അതിനെ വെച്ച് നോക്കുമ്പോ ഈ ഭൗതിക സമൃദ്ധി എന്ന് പറയുന്നത് ഒന്നുമില്ല. അപ്പൊ പിന്നെ ഭൗതിക ഐശ്വര്യം കൊണ്ട് തരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നുമല്ല എന്ന് ഭരത മഹാരാജാവിന് അറിയാം. അത് കാരണമാണ് ഭരത മഹാരാജ് മുഴുവനെ തിരസ്കരിക്കുന്നത്. എനിക്കിത് വേണ്ട. ആ ആനന്ദം ആ ഭരത മഹാരാജാവിനെ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പൊ അനുഭവിച്ചവർക്ക്, ഭഗവാന്റെ ആ ആനന്ദം അനുഭവിച്ചവർക്ക് വേറൊന്നും ആവശ്യപ്പെടില്ല. അതിൽ ഒരു പ്രാവശ്യം നമുക്കൊരു നമുക്കറിയാം, നമ്മളെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. നമുക്ക് എന്തൊരു കാര്യം അതിന് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മള് വേറൊന്നും ചിന്തിക്കില്ല. ഇത് ഭഗവാനായിട്ട് അറ്റാച്ച്ഡ് ആവാം. അതാണ് ഏറ്റവും വലിയ ആനന്ദം. അതാണ് പറഞ്ഞു വരുന്നത്. ശ്രീ ഭാഗവതത്തിൽ സമാനമായി ഒരു പ്രസ്താവന വൃദ്ധാസുരൻ നടത്തുന്നുണ്ട്. ഭഗവാനെ ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷേ ധ്രുവലോകത്തിലേക്ക് ഉയർന്നു വരാം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കിയെന്നും വരാം. എന്നാൽ എനിക്ക് വേണ്ട യോഗസിദ്ധികളും വേണ്ട, ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സമ്പർക്കവും അനശ്വരവും സർവ്വസായുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരം എനിക്ക് വേണ്ടൂ. ഒരു ഭക്തൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, വൃദ്ധാസുരൻ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സേവനം, ഭക്തിയുത സേവനം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, കാരണം ഇത് കാരണം എന്താണ്, ഭക്തി മാത്രമാണ് ലഭിക്കാൻ ബുദ്ധിമുട്ട്. അതിലേക്ക് കടക്കണേന് മുന്നേ എല്ലാ ദേവതകളും, എസ്പെഷ്യലി പ്രകൃതി വളരെയധികം പരീക്ഷണ ഘട്ടത്തിൽ കൂടെ കടന്നതിന് ശേഷമേ ഭഗവാനെ നമുക്ക് ലഭിക്കുള്ളൂ. നമ്മൾ എവിടെയായാലും ശ്രദ്ധിച്ചാൽ അറിയാം, ഭഗവാനെ കിട്ടാൻ വേണ്ടി അത്രയും പ്രശ്നങ്ങൾ ഓരോരുത്തരും അനുഭവിച്ച് നമുക്ക് കണ്ടിട്ടുണ്ട് അല്ലെ. ഇത് തന്നെയാണ്, അതാണ് ഏറ്റവും പരീക്ഷണ ഘട്ടം എന്ന് പറഞ്ഞത്. അതാണ് ആ പരീക്ഷണ ഘട്ടത്തിൽ കൂടെ കടന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് പറഞ്ഞു. അങ്ങനെ ആ അവസരത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ആ സേവനത്തിലേക്ക് നമ്മുടെ മനസ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ധ്രുവലോകമല്ല, പ്രപഞ്ചത്തിൽ രാജാവാക്കി വാഴിക്കാന്ന് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യില്ല. അതിനെ വെച്ച് നോക്കുമ്പോ, ഭഗവാന്റെ ഭക്തിയുത സേവന ഭക്തിനെ വെച്ച് നോക്കുമ്പോ ബാക്കി എല്ലാം എന്ന് പറഞ്ഞത് സമുദ്രത്തിലെ ഒരു തുള്ളി പോലെ ഉള്ളൂ. അതാർക്കറിയാൻ പറ്റും? ഈ ഭക്തന് അറിയാൻ പറ്റും. അതാണ് അതിന്റെ ഒരു ആനന്ദം എന്ന് പറഞ്ഞത്. പരമാനന്ദം എന്ന് പറയില്ലേ, പരമാനന്ദം എന്ന് പറയുന്നത് ഇതാണ്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും അല്ലാത്തുള്ള ഒരവസ്ഥയിൽ എത്തിച്ചേരും. അതാണ് പറയുന്നത്. അപ്പൊ വൃദ്ധാസുരനും അത് തന്നെയാണ്, ഭരത മഹാരാജാവും പറഞ്ഞത് അത് തന്നെയാണ്. അതേപോലെ തന്നെ മഹാദേവൻ സതീദേവിയോട് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിന് ശിവൻ സതീദേവിയോട് പറയുന്ന വാക്കുകൾ ഈ പ്രസ്താവത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നുണ്ട്. ഇത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പല കോട്ടിങ്സും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടാവും. പ്രിയ നാരായണൻ, കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരിലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതികമാരിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും അതെല്ലാം നരക സമാനമായ ജീവിത അവസ്ഥയിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടാലും. അതാണ് കാരണം, ഭക്തി എത്തിക്കഴിഞ്ഞാൽ അതിന് ഗോപികന്മാരുടെ അവസ്ഥ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ തലവേദന എടുക്കുമ്പോ ഗോപികന്മാര് പലയിടത്തെടുത്തും പോകുന്നായിരുന്നു മഹർഷി. എന്നിട്ട് ലാസ്റ്റ് എന്താണ്, അവരാരും കൊടുക്കൂല. കാരണം അവർ നരകത്തിൽ പോകുന്ന പേടിച്ചിട്ട്. കാരണം അവരെ കാൽപ്പാട് മണ്ണാണ് ചോദിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ഗോപികന്മാരെ എടുത്ത് പോകുമ്പോൾ ഗോപിമാരെ എടുത്ത് കൊടുക്കണം. കാരണം അത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നരകത്തിൽ പോയാലും കുഴപ്പമില്ല, ഭഗവാന്റെ തലവേദന മാറണം. ആയ ചിന്താഗതി ആയിരിക്കും ഭക്തന്മാർക്കുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഇനി നരകലോകത്തിൽ ചവിട്ടി താഴ്ത്തിയാലും അവിടെയും ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്താഗതി മാത്രം ഉണ്ടായിരിക്കുള്ളൂ ഭഗവാന് എന്ന് ആര് പറയണത്? മഹാദേവൻ സതീദേവിയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഏഴാം സ്കന്ധത്തിലെ 7ാമത്തെ അധ്യായത്തിൽ 28ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു കൊടുക്കണാണ്. എന്തിനേറെ ഏത് പരിസ്ഥിതിയിൽ അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏത് പരിസ്ഥിതിയും സമാനമാണ്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞു. അതാണ് നമ്മൾ വലിയ വലിയ ആചാര്യന്മാര് അവരെ പറ്റി ചിന്തിക്കുമ്പോൾ അവര് ഭൗതിക ലോകത്തിൽ നിൽക്കുന്നുണ്ടാവും. ഭൗതിക ലോകത്തിൽ പല കാര്യങ്ങളും ചെയ്യണം, ഒന്നിനോട് അറ്റാച്ച്ഡ് ആയിരിക്കില്ല അവര്. അതാണ് അവരെ പ്രത്യേകത. നമ്മൾ ചിന്തിക്കും. ഇപ്പൊ അതിന് ഉദാഹരണം പ്രഭാസ്വാമിനോട് ചോദിക്കുന്നുണ്ട്. വലിയ വലിയ കാറുകളിൽ നടക്കുമ്പോൾ, കാറിൽ ഇങ്ങനത്തെ ഒരു സാധാരണ ഇത് ചെയ്യണ സാധുക്കൾ എങ്ങനെ വലിയ വലിയ കാറുകളിൽ എങ്ങനെ നടക്കുമെന്ന് ചോദിക്കുമ്പോ പ്രഭാസ്വാമി പറയുന്നുണ്ട്, എന്നെ സംബന്ധിച്ച് എനിക്ക് വേണ്ടിയല്ല ഞാൻ കാറിൽ നടക്കുന്നത്. അത് നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പ്രശ്നം. അതാണ് കർമ്മയോഗം ഉണ്ടായിട്ടായിട്ട് പറയുന്നത്. കാരണം നമുക്ക് വേണ്ടിയല്ല എന്ന് ചിന്തിച്ച്, നമുക്ക് വേണ്ടിയല്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഫിനിഷായി അവിടെ. അപ്പൊ അതെന്താണ്? അപ്പൊ അവരെ സംബന്ധിച്ച്, അതാണ് ആചാര്യന്മാരെ സംബന്ധിച്ച്, കുടിയിലായാലും കൊട്ടാരാണെങ്കിലും ഒക്കെ അവർക്ക് ഒരേപോലെ ആയിരിക്കും. കുടിയിൽ കിടന്നാലും അവർക്ക് കുഴപ്പമില്ല, കൊട്ടാരത്തിൽ കിടന്നാലും അവർക്ക് കുഴപ്പമില്ല. അതാണ് അവർ ഏത് പരിസ്ഥിതിയും അവർക്ക് സമാനാവസ്ഥയിൽ. ഭക്തന്മാരെ സംബന്ധിച്ച് ഭൗതിക പരിസ്ഥിതി എന്നുള്ള ഒരു സബ്ജക്റ്റ് ഇല്ല, അല്ലാതെ അവർക്ക് ഒരേപോലെ. അവർക്കറിയാം ഈ ശരീരത്തിനാണ് ഇതൊക്കെ പ്രശ്നം, ആത്മാവിന് ഇതിനൊന്നും പ്രശ്നമില്ല എന്ന് അവർക്കറിയാം. അത് ഞാൻ ഇന്നലെ കഥ പറഞ്ഞില്ല, സനാതന ഗോസ്വാമി ചെറിയ ഉണ്ടാക്കിയിട്ട് ഭഗവാന് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് മാത്രമുള്ള അവരുടെ ചിന്ത, അവരുടെ ശരീരത്തിനെ അവർ ശ്രദ്ധിക്കില്ല.
ഇന്ദ്രദേവൻ തിഥിയോട് പറയുന്നു. സ്വർഗാലോപതിയായി ഇന്ദ്രൻ ഭാഗവത്തിൽ പറയുന്നത് ഇത് തന്നെ. ഇന്ദ്രൻ തിഥിയോട് പറയുന്നു, അമ്മേ, എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ഭക്തർ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിതത്തിലെ പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. അപ്പൊ ഭക്തർക്ക് അറിയാൻ പറ്റി എന്താ ചെയ്യേണ്ടതെന്ന്, അവരത് ചെയ്യും എന്ന് ആര് പറഞ്ഞു കൊടുക്കാണ്? ഇന്ദ്രദേവൻ തിഥിയോട്, സ്വന്തം അമ്മനോട് പറഞ്ഞു കൊടുക്കാണ്. ഒരു ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എന്താണ് താല്പര്യം എന്ന്, അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യും. അവരാണ് ശരിക്കും ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക്, പരിപൂർണത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സച്ചിദാനന്ദ വിഗ്രഹം അല്ലെ, സച്ചിദാനന്ദം, ആനന്ദമാണ് പരിപൂർണത, മനസ്സിലെ ഭഗവാനാണ് പരിപൂർണത, അതിലേക്കാണ് കടക്കുന്നത്. അതാണ് തമസോമ ജ്യോതിർഗമയ, അതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഏറ്റവും പരിപൂർണത എന്ന് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജ് പറയും. അപ്പൊ പല കോട്ടിങ്സുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭക്തിരസാമൃത സിന്ധയില് രൂപഗോസ്വാമി എന്താ പറയണത്? ഇത് തെളിയിക്കാണ് നമ്മളെ കൊണ്ട്. അതായത് ഈ മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള പല ശ്ലോകങ്ങൾ എടുത്ത് നമുക്ക് പറഞ്ഞു തരാണ്. നമ്മളെ മനസ്സിലേക്ക് അത് തർപ്പിക്കാണ്. ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതല്ല, അതിന്റെ അപ്പുറമാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ കോട്ടിങ്സുകൾ എല്ലാതും പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, നാസ്തിക കുടുംബത്തിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഒന്നും നേടാനില്ല. നാസ്തിക കുടുംബത്തിൽ എന്ന് പറഞ്ഞ ഹിരണ്യകശിപു അല്ലെ, ഹിരണ്യകശിപു നാസ്തികനാണ്. അപ്പൊ എന്താണ്? അപ്പൊ അതിൽ കുറഞ്ഞ സുഹൃത്തുക്കളോട് പറയാണ്, കൃഷ്ണനെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെ എന്തിന് നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പിറകെ പോകുന്നു? അതാണ് നമ്മള് ഭഗവാനിൽ കിട്ടിക്കഴിഞ്ഞാൽ, അത് അർജുനന്റെ കഥ മാത്രം ആലോചിച്ചാൽ മതി. അർജുനൻ എന്താ ചിന്തിച്ചത്? ഭഗവാനെ തന്നെ അങ്ങോട്ട് എടുത്തത്. അപ്പൊ എന്താണ്? ഐശ്വര്യദേവത ഉണ്ടാവും, ഭഗവാൻ ഉണ്ടാവും, എല്ലാതും അവിടെ കിട്ടും. ഇത് തന്നെയാണ് ഭഗവാനെ സന്തോഷിച്ചു കഴിഞ്ഞാൽ ഋഷികേശൻ അതും അത് തന്നെയാണ്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും. കാരണം ഭഗവാന്റെ പാർട്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. അങ്ങനെ ഇരിക്കെ പിന്നെ എന്താ ചോദിക്കുന്നത്? കാമ്യകർമ്മങ്ങൾ. എന്തിനാണ് ഈ കാമ്യകർമ്മങ്ങളുടെ പിറകെ പോകുന്നു? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമോ പിന്നെന്ത് നേടാൻ? സദാ തിരുനാമം ഉരുവിടുകയും തന്തിരുവിടിയെ പാതാരുദ്യങ്ങളെ സുധ ആസ്വദിക്കവനെ ഇപ്പറഞ്ഞതിലൊന്നും ആവശ്യമില്ല. അപ്പൊ ഭക്തിയുടെ അൾട്ടിമേറ്റ് പോയിന്റ് ആര് പറഞ്ഞു കൊടുക്കണാണ്? പ്രഹ്ലാദ് മഹാരാജാവ് തന്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കാണ്. കാരണം അത് അറിയാ കഥകൾ നമുക്ക്. ലാസ്റ്റ് എന്ത് പറഞ്ഞാലും എന്ത് പഠിപ്പിച്ചാലും ലാസ്റ്റ് പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനെ പറ്റി മാത്രമാണ് പറയാ. അങ്ങനെയാണ് അവർക്ക് അത്രയും പ്രശ്നമായിട്ടാണ് പിന്നെ എന്താ ചെയ്യുന്നത്? ഓരോരുത്തരും വധിക്കാനും ഇതൊക്കെ ചെയ്യുന്നത്. ലാസ്റ്റ് ശരിക്കും ഹിരണ്യകശിപു തന്നെ ഇറങ്ങി വരികയാണ്. അപ്പൊ ഹിരണ്യകശിപുവിന്റെ പവർ എന്ന് പറഞ്ഞത് വളരെ ചിന്തിക്കണേലൊക്കെ അപ്പുറത്താണ്. അത് നമുക്കറിയാവുന്നതാണ്. തിരുനാമ ജപം ജപിക്കുകയും ഭഗവത് കഥകൾ കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നവർ എല്ലാവിധ ഭൗതിക അനുഗ്രഹ ലബ്ധിക്കും ഉപതനാണെന്ന് പ്രഹ്ലാദ് മഹാരാജന്റെ പ്രസ്താവം വെളിവാക്കുന്നു. അപ്പൊ എന്താണ്? നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ലഭിച്ചിരിക്കും. അതിന് ധ്രുവ മഹാരാജ് എന്തിനാ പോയി ചെയ്തത്? ശരിക്കും ഭൗതികം ആഗ്രഹം തീർക്കാൻ വേണ്ടിയാണ് അല്ലെ. പക്ഷെ കിട്ടിയപ്പോൾ എന്താണ്? ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റണം. അതോടെ ഭൗതികം ആഗ്രഹം തീർന്നു പോവാണ് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈവൻ ഭൗതിക കാര്യങ്ങളും നമുക്ക് നേരെ റിവേഴ്സ്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ അറിയാണ്ട് ഭൗതിക കാര്യങ്ങൾ, നമ്മളോട് ചുറ്റപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെത്താനെ ശരിയായിക്കൊള്ളും. യജ്ഞങ്ങൾ എന്തുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തിനധികം ഭൗതിക ബന്ധനത്തിന് മോചനം പോലും ഈ ആനന്ദത്തിന് താഴെയാണ്. ഈ ആനന്ദം എന്ന് പറയുന്നത് ഭൗതിക ബന്ധനം, അതായത് മുക്തിക്കും താഴെയാണ് ഈ എല്ലാ കാര്യങ്ങളും. ഈ കർമ്മബന്ധനങ്ങളും യജ്ഞങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മുക്തിക്ക് ഈ ആനന്ദത്തിന് താഴെയാണ്. ഈ ആനന്ദം എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ആനന്ദവും ഇതിന്റെ പിറകിലാണ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നു. ഭഗവാൻ തന്നെ ദുർവാസാവിനോട് പറയുന്ന ശ്ലോകമാണ്. അതെന്താണ്? 9ാം സ്കന്ധത്തിലാണ്. അതിൽ 4ാം അധ്യായത്തിൽ 67 പറയാണ്. ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാർ. അതുകൊണ്ട് 5 തരം മുക്തികളിലൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ ക്ലിയർ ആയിട്ട് 5 തരം മുക്തികൾ ഉണ്ടെന്നും ആ 5 തരം മുക്തികൾ ആഗ്രഹിക്കുന്നില്ല എന്നാ പറയണത്? ഭക്തൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആര് തന്നെ പറയാണ്? വൈകുണ്ഠനാഥൻ ഭഗവാൻ തന്നെ ദുർവാസാവിനോട് പറയാണ്. കാരണം അതിൽ സംതൃപ്തി അടഞ്ഞവരാണ് എൻ്റെ യഥാർത്ഥ ഭക്തന്മാർ. ഭഗവാനായിട്ട് അത് നമ്മള് ഭൗതിക രീതിയിൽ നമുക്ക് ചിന്തിച്ചാൽ അറിയാം. നമുക്ക് ഒരു വ്യക്തിയോട് വളരെ സ്നേഹം തോന്നുന്നതായിരിക്കും. ഏത് അങ്ങനെ സ്നേഹിച്ച് അവർ തമ്മിൽ സ്നേഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും, അല്ലെ? ഒരു സംശയമില്ല. അതിലാണ് നമ്മൾ ആനന്ദം കണ്ടെത്തുക. ആ ഒരു വ്യക്തിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു വ്യക്തിനെ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നമ്മളെ സുഹൃത്താണെങ്കിൽ അത്രയും നമ്മളെ ആത്മസുഹൃത്താണ്. ആത്മാവെന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ ആത്മാവ് വന്നുണ്ട് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട്. ആത്മസുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവായിട്ട് കണക്ഷൻ ഉള്ളവരെയാണ് നമ്മൾ ആത്മസുഹൃത്ത് എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അതൊക്കെ ചില വ്യക്തികളോട് നമുക്ക് അറിയാതെ തന്നെ അറ്റാച്ച്മെന്റ് വരും. എന്തുകൊണ്ടാണത്? ഇപ്പൊ എന്റെ ഫ്രണ്ട് ആയിരിക്കില്ല മറ്റൊരു ഫ്രണ്ട്. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അവന്റെ ക്യാരക്ടർ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും, അവന്റെ ക്യാരക്ടർ മറ്റവർക്ക് ഇഷ്ടപ്പെടും. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇതിന്റെ ഒക്കെ പിറകിൽ പല കർമ്മങ്ങൾ ബന്ധനുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ ഒരു ലിങ്കാണ്. അപ്പൊ എന്ത് തന്നെയായാലും നമ്മളെ ആത്മസുഹൃത്തിനോട് നമുക്ക് എന്താണ്, ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും, വേറൊന്നും നമ്മൾ ചിന്തിക്കില്ല. ഇതാണ് ഭഗവാനോട് നമ്മളും ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ അത് ഏറ്റെടുത്തു. അപ്പൊ പിന്നെ ആ വ്യക്തിനാണ് ഭഗവാൻ ഭക്തൻ എന്ന് പറയുന്നത്. അതേവരെ നമ്മൾ എന്താണ്, ഭക്തി പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ അത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാണ്. അതാണ് എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയാൻ. സംതൃപ്തി കിട്ടണം നമുക്കിപ്പോ മുഴുവൻ സംതൃപ്തി ഒന്നും കിട്ടണില്ല. ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചില വളരെ അപൂർവം ചില വ്യക്തികൾക്ക് ചിലപ്പോൾ സംഭവിക്കാം. ഭഗവാനെ കാണുമ്പോൾ പ്രാർത്ഥിക്കുമ്പോ കണ്ണീര് വരും, ആനന്ദം കിട്ടും, അങ്ങനെ പല കാര്യങ്ങളും നടക്കാം. ഇതൊക്കെ ജനറലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അൾട്ടിമേറ്റ് സംതൃപ്തി എന്ന് പറഞ്ഞത് അത് ആനന്ദം അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ വിടില്ല. എന്തെങ്കിലും ഒരു ടേസ്റ്റ്, നമുക്കൊരു സബ്ജക്റ്റിൽ എന്തെങ്കിലും ഒരു ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിടും. അത് ഇതേപോലെ ഒരിക്കലും വിടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ വരും. അതാണ് ശരിക്കും ഭക്തിയുടെ സേവനം. അതാണ് കൃഷ്ണഭക്തി എന്ന് പറയുന്നത്. അത് എത്തുമ്പോഴാണ് ഈ 5 മുക്തികളൊന്നും നമുക്ക് വേണ്ടെന്ന് പറഞ്ഞത്. അതായത് ഈ സായുജ്യമുക്തി ആയാലും സാമീപ്യായാലും സാരൂപ്യായാലും സാഠ്യമാണെങ്കിലും സാരോഗ്യം, അങ്ങനെ 5 തരം മുക്തികളുണ്ടല്ലോ. ഈ മുക്തികൾ അതായത് സാരൂപ്യം ഭഗവാന്റെ രൂപം, ആ ചതുർഭുജ രൂപമാണ് കിട്ടുന്നത്. നമ്മൾ സാരൂപ്യം എന്നൊക്കെ പറയുമ്പോ ഭഗവാന്റെ തന്നെ രൂപം നമുക്ക് ലഭിക്കുക എന്നാ പറയുന്നത് ആ മുക്തിയിൽ. അതടക്കം വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ലോകം, ഭഗവാന്റെ സാമീപ്യം ഇതൊക്കെ കിട്ടണം. അതൊക്കെ വേണ്ടാന്ന് വെക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാളിയന്റെ ഭാര്യന്മാർ അവര് പ്രാർത്ഥിക്കുന്ന രംഗം, അത് നാഗപത്നികളായ കാളിയന്റെ ഭാര്യന്മാർ. അത് പറഞ്ഞപ്പോൾ നമ്മള് ഭഗവാൻ 2 വിധത്തിലാണ് 2 വ്യക്തികളാണ് കാലുകൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ്? ഒന്ന് കാളിയൻ, ഒന്ന് മഹാബലി. മഹാബലി അല്ലെ? അതാണ്. അപ്പൊ നോക്കിയാ അതെ ഹരേഷ്. അപ്പൊ എന്ത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഭഗവാൻ കാലോണ്ട് ടച്ച് ചെയ്താലും അതെന്താണ് സംഭവിക്കുന്നത്? അത് അനുഗ്രഹമാണ്. നമ്മ കാലുകൊണ്ട് ഒരാളെ ചവിട്ടി കഴിഞ്ഞാലോ കഴിഞ്ഞില്ല, അതോട് കഥ കഴിഞ്ഞു, നമ്മളെ കഥ കഴിയും അതോടുകൂടി, അല്ലെ? അതാണ് ഭഗവാൻ അതീന്ദ്രിയ അവസ്ഥയാണ് ഏത് സമയത്തും. അതാണ് ഭഗവാൻ അനുഗ്രഹിക്കണാണ്. അതിപ്പോ നമ്മൾ സാധാരണ എന്താണ് ഓണത്തിന് പഠിച്ചു ചവിട്ടി താഴ്ത്തിന്ന പറയുന്നത്, അല്ലെ? ചവിട്ടി താഴ്ത്തിയല്ല, അത് അനുഗ്രഹമാണ് ഭഗവാന്റെ. നാഗപത്നിയുടെ കാളിയന്റെ ഭാര്യന്മാർ പ്രാർത്ഥനയിൽ ഭാഗവതം 10ാം സ്കന്ധത്തിൽ പറഞ്ഞത് 16 37 പറഞ്ഞത് സമാനമായ ആശയം തന്നെ പ്രകടമാകുന്നതാണ്. നാഗപത്നിമാർ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാദാരന്ധ്യങ്ങളെ രേണുക്കളിൽ അത്ഭുതകരങ്ങളാണ്. മറ്റുള്ള കേൾക്കുന്നുണ്ടോ രേഷ്ണ? കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ മാതാച്ചി സിഗ്നലിൽ ഒന്ന് വീഡിയോ ഓഫ് ചെയ്തിരിക്കുക, അപ്പൊ ചിലപ്പോ സിഗ്നൽ കിട്ടും. രേഷ്ണ വീഡിയോ കൊണ്ട് ഉണ്ടാകുന്ന ചില സമയത്ത് സിഗ്നൽ ഡിസ്റ്റർബ് ആവും. ഓക്കെ. അപ്പൊ ഭഗവാൻ അങ്ങയുടെ പാദാരന്ധ്യങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങൾ. ആ പാദഭാംസുകൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്ത രഹസ്യമായ യോഗ്യസിദ്ധികളോ ഭൗതിക ആസക്തികളിൽ നിന്നുള്ള വിമോചനം പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റൊരുത്തിൽ പറഞ്ഞാൽ ആ പാദഭാംസുക്കൾ അണിയുന്നവർ മറ്റ് സിദ്ധികളൊന്നും തൃണം പോലെ കണക്കാക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ പാദസ്പർശം ആ കിട്ടിക്കഴിഞ്ഞാലേ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് പറഞ്ഞ പോലെ തന്നെ സ്വർഗലോകോ പ്രപഞ്ചാധിപത്യമോ പിന്നെ യോഗസിദ്ധികളോ യോഗസിദ്ധികളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞല്ലേ. പല സിദ്ധികൾ കിട്ടുന്നത് നമ്മൾ 8 സിദ്ധികളുണ്ട്. അത് 8 സിദ്ധികൾ വരുന്നുണ്ട്. നാം പറഞ്ഞില്ലേ അത് 8 സിദ്ധികളെ പറ്റി?
പറഞ്ഞില്ല. അങ്ങനെ പല സിദ്ധികൾ, ആ സിദ്ധികൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന സിദ്ധികളാണോ? നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനത്തെ സിദ്ധികളൊക്കെ. അപ്പൊ ആ സിദ്ധികൾ പോലും വേണ്ടാന്ന് വെക്കുന്നവരാണ് ആര്? ഭക്തന്മാരെന്ന് പറയുന്നത്. നമുക്ക് അങ്ങനത്തെ ഏത് വേണമെങ്കിലും അതില് യോഗസിദ്ധികളുള്ള പ്രത്യേകതയാണ്. നമുക്ക് മരണസമയത്ത് നമ്മൾ ഏത് ലോകത്തിലേക്ക് പോകണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ആണ് യോഗസിദ്ധികൾ. യോഗികൾക്കൊക്കെ പ്രത്യേകത അതാണ്. അവര് ഈ മരിക്കുന്ന സമയത്ത് ഏത് സമയത്ത് ശരീരം വെടിയെന്ന് അവർക്കറിയാം. ആ സമയത്ത് അവര് ശരീരം വെടിയും, ഏത് ലോകത്തിലേക്കാണ് കടക്കേണ്ടതെന്ന് അറിയാം. അതിനുള്ള ദേവതന്മാരൊക്കെ റെഡിയായിരിക്കും. അതിൽ കൂടിയാണ് അവര് കടന്ന് അതായത് ലോകങ്ങളിലേക്കൊക്കെ അവർക്ക് കടക്കാൻ കഴിയും. അതാണ് യോഗസിദ്ധികളെ പറ്റി നമ്മൾ ഭഗവതിൽ പഠിച്ചിട്ടുള്ളതാണ്. അതൊക്കെ അവർക്കത് ആ സമയത്തൊക്കെ കടക്കാൻ കഴിയും. അതൊക്കെ വേണ്ടാന്ന് വെക്കുകയാണ്. അതൊന്നും ഇതിന് മുന്നിൽ ഒന്നുമില്ല. അതിന് പ്രഭാസ്വാമികള് പറയുമ്പോൾ ഇത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ എടുക്കുമ്പോ ഏറ്റവും ടോപ്പുള്ളത് എടുക്കാം. ബാക്കിയുള്ളത് നമ്മൾ എന്തായാലും ഇതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യാണ് അല്ലെ. അപ്പൊ എന്താണ് ഏറ്റവും ടോപ്പുള്ള കാര്യമാണ് നമ്മൾ പിടിക്കേണ്ടത്. നമ്മൾ അങ്ങനെയല്ലേ, എന്തൊരു കാര്യമാണെങ്കിലും നമ്മളെ ചിന്താഗതി എന്താണ്? ഏറ്റവും ടോപ്പ്. ആ ഭക്തിയിലും അത് തന്നെയാണ് ഏറ്റവും ടോപ്പ്. അത് ഭഗവാനാണ്. ആ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. ബാക്കിയുള്ള തെറ്റെന്നല്ല പറയുന്നത്. ഇപ്പൊ നമ്മള് കോളേജിൽ അഡ്മിഷൻ എടുക്കുമ്പോഴും ഏറ്റവും നല്ല കോഴ്സ് അല്ലെ, ഏറ്റവും നല്ല ജോബ് കിട്ടാൻ ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സ്, ഇങ്ങനെയല്ല നമ്മൾ നോക്കണം ജനറൽ ആയിട്ട്. ഇത് തന്നെ ഇവിടെയും ഭക്തിയിൽ തന്നെ ഏറ്റവും ഉന്നതമായ സ്ഥാനം. പല ലെവലിലുണ്ട് ഭക്തി. ഒന്നിനും നമ്മൾ തെറ്റ് പറയില്ല. ദേവത സങ്കല്പത്തിന് യോഗസിദ്ധി കിട്ടണതോ അല്ലെങ്കിൽ അഷ്ടാംഗ യോഗസിദ്ധികളോ അല്ലെങ്കിൽ യോഗാഭ്യാസത്തോ ഒന്നിനല്ല പറഞ്ഞു. ഇതൊക്കെ ഇതിലുള്ളതാണ്. ഇതൊക്കെ എവിടെ നിന്ന് വന്നിട്ടുള്ളത്? വേദങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ വേദായിരുന്നു തന്നിട്ടുള്ളത്, ഭഗവാനാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും തെറ്റല്ല. പക്ഷെ അൾട്ടിമേറ്റ് ശരി എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അതാണ് വേദം പറയുന്നത്. ശ്രുതികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ 10:87-21 വേദങ്ങളുടെ മൂർത്തിരൂപമായി ശ്രുതികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഭാഗം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമാണ്. അങ്ങേ ഇവിടെ തന്നെയാണെന്ന് വ്യക്തം. ഭഗവാൻ ആത്മജ്ഞാനം പ്രത്യക്ഷമായി തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് വിമുക്തര ആത്മചാര്യനുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുവാദം തേച്ച് ഇവിടെ തന്നെ ഇരിക്കും. അപ്പൊ ഇതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ് പറയുന്നത്. സെയിം റിപ്പീറ്റ് ചെയ്യണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് അതിനകത്ത് ഇത്രയും പോയിന്റ്സുകൾ എന്തുകൊണ്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. കാരണം നമ്മളിപ്പോ ഒരു കോടതി പോയി വക്കീൽ എന്താ ചെയ്യുക? നമ്മളൊരു കേസ് എടുത്ത് വാദിക്കുന്നേക്കുക. ഒരു പോയിന്റ് പിടിക്കും. ആ പോയിന്റ് പിടിച്ചിട്ട് സംസാരിക്കും, ഡിബേറ്റ് നടക്കും അല്ലെ. അപ്പൊ എന്താ സംഭവിക്കുക? ഓപ്പോസിറ്റ് ടീം ഉണ്ടാവും. അവനെ ഖണ്ഡിക്കാൻ വേണ്ടി എന്താ പറയാ? കുറെ പോയിന്റ്സുകൾ നോട്ട് ചെയ്തിട്ട് അതിന്റെ എല്ലാ നിയമവശങ്ങളിലെ നിയമപുസ്തകത്തിലെ പോയിന്റ്സുകൾ എടുത്ത് പറയും അല്ലെ. ഒരു വക്കീൽ അതാണ് ചെയ്യാം. അത് 100% ആ ജഡ്ജിക്ക് 100% ഉറപ്പാവുന്ന ഇന്ന റൂള് ഇന്ന പ്രകാരം ഇവൻ ചെയ്തത് തെറ്റാണ്, ഇന്ന റൂളൻസ് ഇവൻ ചെയ്തത് ഇങ്ങനെയാണ്, ഇവൻ ചെയ്തത് ഇങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞ് അവനെ ആ പോയിന്റിലേക്ക് കൊണ്ടുവരാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഭക്തിരസാമൃത സിന്ധുവില് രൂപഗോസ്വാമി പറയുന്നത്. ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ എവിടെ നിന്നാണ്? എന്റെ ഇഷ്ടത്തിനല്ല ഞാൻ എഴുതിയിട്ടുള്ളത്. ആയ മഹത് ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള കോട്ടിങ്സുകൾ എടുത്ത് നമുക്ക് പറഞ്ഞു തരണം. സാധാരണക്കാരായിട്ടുള്ള നമുക്ക് പറഞ്ഞു തരാണ് ഇതാണ് സത്യം, ഇതാണ് സത്യം, ഇതാണ് സത്യം എന്ന് പല പ്രാവശ്യം നമ്മൾ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ വെറുതെ സംസാരിക്കരുത്. നമ്മൾ പറയുമ്പോൾ എന്താണ്? ഒരു കോട്ടിങ്സ് ഉണ്ടായിരിക്കണം. ശാസ്ത്രങ്ങളുടെ ബേസിലായിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കേണ്ടത്. പിന്നെ ശാസ്ത്രം ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സബ്ജക്റ്റേ ഇല്ല. അത് പിന്നെ വിട്ടുകളയാം. അത് പിന്നെ ഭഗവതിയിൽ പറഞ്ഞ പോലെ ആസുരന്മാരായി മാറിക്കഴിഞ്ഞു. ആസുരന്മാരുള്ള ജന്മം എവിടെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭഗവാൻ പറയുന്നുണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു വിഷമവും ഇല്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വരുമ്പോ പിന്നെ പറയരുത്. അവിടെയാണ് പ്രോബ്ലം. കാരണം നിനക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. നിനക്ക് ഉന്നതമായിട്ടുള്ള ജന്മം തന്നെയാണ് മനുഷ്യജന്മത്തിൽ നിനക്ക് കിട്ടിയിട്ടുള്ളത്. നിനക്ക് ചെയ്യാം. നിനക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. സ്വാതന്ത്ര്യം ചെയ്തു കഴിയുമ്പോ അടുത്ത ജന്മം എങ്ങനെയാണെന്ന് പിന്നെ നീ അല്ല തീരുമാനിക്കുന്നത്. അത് പ്രകൃതി നിയമമാണ്. ആ പ്രകൃതി നിയമത്തിനനുസരിച്ചാണ് പോകുന്നത് എന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഈ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇത് സത്യമാണ്. നിങ്ങൾ എന്തെങ്കിലും കുറച്ച് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അറ്റ്ലീസ്റ്റ് മനുഷ്യ ജന്മെങ്കിലും നമുക്ക് ലഭിക്കും. അതും പ്രഭുസ്വാമി പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഞാനും എന്റെ ഗുരുനാഥനും എന്തോ മുൻജന്മ സുഹൃത്തം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ജന്മം കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ക്ലിയർ കട്ട് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരാണ്. നമ്മൾ എന്തെങ്കിലും സ്വല്പം അഭ്യസ്തരായതോ മഹത്വമായതെന്ന് പോലെ നമ്മൾ എന്തെങ്കിലും നമ്മൾ ചെയ്യണം. മുഴുവനും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഭൗതികതരമായ ഓരോ ദിവസം കൂടിക്കോറുമ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ
നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം, ഈ ജനറേഷനിൽ അടുത്ത ജനറേഷൻ അത് അതിനേക്കാൾ ഡേഞ്ചറസ് ആണ്. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പ്രകൃതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുടെ ആ കലിയാണ് ഇപ്പൊ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ കാരണങ്ങളിലൊക്കെ കണക്റ്റഡ് ആണ് നമ്മൾ വിചാരിക്കും. അപ്പൊ ആത്മീയ ജ്ഞാനം എന്നാൽ ഓരോരുത്തരുടെയും സത്വത്തിന്റെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ജ്ഞാനം, ആത്മീയം എന്ന് പറഞ്ഞ ജ്ഞാനം, ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞ ഞാൻ എന്താണ്, ഭഗവാൻ എന്താണ്. ഞാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം വേറൊരു കണക്ഷൻ വരണം. അല്ലാണ്ട് ഞാൻ തന്നെത്താനെ വരില്ല അല്ലേ. ഞാൻ ആത്മാവ് എന്നറിയാം. ഈ ആത്മാവ് ഉണ്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണം. അപ്പൊ നമ്മളെത്തും പരമാത്മാവ് എത്തും. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം. ഇതാണ് ശരിക്കും ഞാൻ എന്ന് പറഞ്ഞത്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെ. അപ്പൊ നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവ രണ്ടും ബ്രഹ്മമാണ്. അഥവാ ആത്മാവ് എന്നാൽ ബ്രഹ്മജ്ഞാനം എന്ന് എളുപ്പം നേടാവുന്നതല്ല. കാരണം ഇത് രണ്ടും ഒന്ന്. ബ്രഹ്മം എന്ന് പറയുമ്പോ ജനറൽ ആയിട്ട് ബ്രഹ്മത്തിനെ പ്രകൃതിനെയും ബ്രഹ്മം എന്ന് പറയും, നമ്മുടെ ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയും, അതേപോലെ തന്നെ ഭഗവാനെയും ബ്രഹ്മം എന്ന് പറയും. പക്ഷെ എന്താണ്, ഭഗവാനെ പറയുമ്പോ പരബ്രഹ്മം എന്ന് മാത്രം പറയും. അതാണ് പറഞ്ഞത്. എന്നാൽ ഈ ബ്രഹ്മജ്ഞാനം നേടാൻ എളുപ്പമല്ല. അതായത് ഭഗവാനെ പറ്റിയിട്ടുള്ള ജ്ഞാനം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ആ അധ്യായത്തിൽ കർമ്മയോഗത്തിൽ പറയുന്നത് എന്താണ്, നീ ചെന്ന് വെറുതെ തപസ്സിരിക്കേണ്ട ഒരു കാര്യമില്ല, മറ്റുള്ളവർക്ക് ഒരു ഇതായിട്ട് തോന്നുള്ളൂ, നീ നിന്റെ കർമ്മം ചെയ്യാനെന്ന് പറയുന്നതല്ലേ. അപ്പൊ അത് അത്ര എളുപ്പമല്ല. ലാസ്റ്റാണ് ഭഗവാൻ കൊണ്ടുവരുന്നത്. ആ വ്യക്തിനെ പതുക്കെ ഉയർത്തി കൊണ്ടുവരാണ് ചെയ്യുന്നത്. ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ദാർശനികന്മാരുണ്ട്. പക്ഷെ അവരാരും ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി ഒന്നും നേടിയിട്ടില്ല. ലക്ഷത്തിന് ഒരുവനായിരിക്കും ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ലക്ഷത്തിൽ ഒരുവനായിരിക്കും അത് നേടുന്നത് എന്ന് ഭഗവത്ഗീത പറയുന്നു. നമുക്കറിയാം അതല്ലേ. അത് കാരണം നമുക്ക് ഇതിനോടുള്ള ആഗ്രഹം തന്നെ വരുന്നത് ലക്ഷക്കണക്കിന് ഒരാൾക്കാണ് വരുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ സമയം വേറെ എന്തിനൊക്കെ ഉപയോഗിക്കാം. പക്ഷെ നമുക്കൊരു ആഗ്രഹം, എന്തുകൊണ്ടാണ് ആഗ്രഹം വരുന്നു, അതിന്റെ പിറകിലൊരു കഥയുണ്ടാവും, അതിന്റെ പിറകിലൊരു കർമ്മങ്ങൾ ഉണ്ടാവും, നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത്തരം ശ്രമിച്ചവർക്ക് മാത്രമേ പിന്നെ അത് വീണ്ടും ഉയർച്ച ഉണ്ടാവുള്ളൂ. പകുതി കൂടുതൽ പേരും നമുക്കറിയാം, സിമ്പിൾ ക്ലാസ് തുടങ്ങുമ്പോൾ എത്ര പേരായിരുന്നു, അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനത്തിലേക്ക് പോകുന്ന വ്യക്തികളുണ്ട്. പലപ്പോഴും പകുതി കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ സംഭവിക്കാം, കലിയുഗത്തിൽ ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് സംഭവിക്കുക എന്നൊക്കെ ആൾറെഡി എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നും കടക്കില്ല. അത്ര അവര് ജ്ഞാനികളായിരുന്നു. മനസ്സിലായ? നമുക്കറിയാം അത്ര ജ്ഞാനികൾക്ക് ഇതൊക്കെ ത്രികാല ജ്ഞാനികൾ എന്നല്ലേ പറഞ്ഞു, എല്ലാം കാണാൻ കഴിയുന്ന വ്യക്തികളായിരുന്നു. ഈ ലോകത്തിൽ എന്തൊക്കെ നടക്കുന്നു എല്ലാതും ഭഗവത്ഗീതയ്ക്കാണ് നടക്കുന്നത്. അതിന്റെ വേറെ കഥ. അപ്പൊ അതിന്റെ ലീലകളാണ് അത്. ഭഗവാന്റെ എല്ലാതും ലീലകളാണ്. ചിന്തിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ ലീലകളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാതും. നമുക്കറിയാം ആര് ജയവിജയന്റെ കഥകളൊക്കെ അതിന്റെ പിറകിൽ എവിടെന്നാ കഥകൾ വരുന്നത്. ഭഗവാൻ പറയുന്നു, ഭാഗവതം 11:14 തന്നെ ഭഗവാൻ പറയുന്നു, ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയ ബ്രഹ്മപദമോ ഇന്ദ്രപദമിയോ സർവ്വലോകാധിപത്യമോ പിന്നെ എന്താണ് ഷഡൈശ്വര സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ വീണ്ടും ഭാഗവതത്തിലെ കോട്ടിങ്സ് പറയാണ്. ആര്? ഉദ്ധവര് എന്നെ കുറിച്ച്, എന്റെ പ്രവർത്തനെ കുറിച്ച്. വീണ്ടും സെയിം ഭാഗവതത്തിലെ 11-ാം സ്കന്ധത്തിലെ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഇത്ര സ്കന്ധങ്ങളിലത്തെ മെയിൻ ശ്ലോകങ്ങള് പറഞ്ഞു തരണം. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭാഗവതം എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. ഭാഗവതം അൾട്ടിമേറ്റ് എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാനെ സേവനം നടത്തുക, ഭക്തി എല്ലാത്തിനും ഉയർന്നതാണ് എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നത്. എല്ലാ ഭാഗവതത്തിലെ സ്കന്ധങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഉദ്ധവരനോട് പറയുന്നതും അങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ദാമോദരനോടുള്ള പ്രാർത്ഥന, ഇത് പത്മപുരാണത്തില് എത്ര പുരാണങ്ങൾ എപ്പൊ തന്നെ ടച്ച് ചെയ്യുന്നപ്പോ ഇതില് നമ്മൾ കണ്ടു അല്ലെ. ഇപ്പൊ ഭാഗവതമാണ്. ഇനി പത്മപുരാണത്തിലെ കോട്ടിങ്ങളെന്ന് പറയുന്നത്. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്, കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായിരുന്ന യശോദ കൃഷ്ണന് ഉരുളിട്ട് ആ രൂപമാണ് ദാമോദര രൂപം. ദാമം കയർ, നമുക്കറിയാം കഥ. കാരണം ഭഗവാനെ കെട്ടിയിട്ടുള്ള അല്ലെ, അങ്ങനെ ആ കഥയാണ്. അപ്പൊ കാർത്തിക മാസത്തിൽ ഓരോ സമയത്തും ഭഗവാനെ ആരാധിക്കേണ്ട രീതികളുണ്ട്. പല രീതിയിലും പല സമയത്തും പല രീതിയിലാണ് ആരാധിക്കുന്നത്. പല അവതാരങ്ങളും പല രീതിയിലാണ് നമ്മള് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ കാർത്തിക മാസം എന്ന് പറയുന്ന നമുക്കറിയാം 12 മാസത്തിൽ ഒരു മാസമാണ് കാർത്തിക. ഏകദേശം ഒക്ടോബർ തൊട്ട് നവംബർ വരെയുള്ള പീരീഡിലാണ് വരുന്നത്. അത് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സമയമാണ്. ദാമോദര ലീല നടന്നിട്ടുള്ള സമയമാണ്. അപ്പൊ ഭഗവാന്റെ ചെറിയ പ്രായത്തോളാണ്. അപ്പൊ അതിലും പറയണത് എന്താണ്? ആ പത്മപുരാണത്തിലും പറയണത് എന്താണ്? ആ രൂപത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴെന്താണ്? അൾട്ടിമേറ്റ് ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കണം.
കാർത്തിക മാസത്തെ ദാമോദരന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഭഗവാനെ അങ്ങ് എല്ലാറ്റിനും അധിപതിയാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങൾക്കും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്, അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ എന്താണ് വീണ്ടും പത്മപുരാണത്തിൽ പറയുന്നത്? എന്താണ് ഭഗവാനെ പറ്റി പറയാണ്. ഭഗവാൻ എല്ലാത്തിന്റെ അധിപതി ഭഗവാനാണ്, പിന്നെ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നതും ഭഗവാനാണ്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ഇവർക്ക് തങ്ങളുടെ ഭക്തന്മാർ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കും. അപ്പൊ ശിവനും ആര്? ബ്രഹ്മാവും ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്കറിയാം അല്ലെ, അങ്ങനെ വരങ്ങൾ നേടുന്നതൊക്കെ അറിയാം നമുക്ക്, അല്ലെങ്കിൽ ഭക്തന്മാരുണ്ട്. അവർക്കൊക്കെ ആയ അഭിഷ്ടങ്ങൾ, അതായത് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് ആരാണ്? ശരിക്കും ബ്രഹ്മാവും ശിവനാണെങ്കിലും അത് എവിടെന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാതും കണക്റ്റഡ് ആണ്. നമ്മൾ പുരാണങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുരാണങ്ങൾ ഭഗവാന്റെ കാര്യത്തെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഉദാഹരണത്തിന് ശിവൻ രാവണന് ദേവന്മാരുണ്ട്, അവരും തങ്ങളുടെ ഭക്തന്മാർ അഭീഷ്ടങ്ങൾ അനേകം വരങ്ങൾ നൽകി. ബ്രഹ്മാവിന് ഹിരണ്യകശിപു വരങ്ങൾ നൽകിയത്. അപ്പൊ രാവണ ആരാണ് വരം നൽകിയത്? ശിവനാണ്. അത് ഹിരണ്യകശിപന് വരം കൊടുത്തതായിരുന്നു ബ്രഹ്മാവാണ്. അതേസമയം ശിവനും ബ്രഹ്മാവിന് പോലും ഭഗവാൻ നിന്ന് അനുഗ്രഹം നേടുന്നു. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. ഭഗവാന്റെ താഴെയാണ് ബ്രഹ്മാവും ശിവനും എന്നാണ് ഇതിൽ പറയുന്നത്. പത്മപുരാണത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടും. അതുകൊണ്ട് കൃഷ്ണനെ സർവ്വ അനുഗ്രഹദാതാവ്, എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കാൻ കഴിവുള്ളവനാണ് ആര്? ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് ആഗ്രഹങ്ങളും നമുക്ക് നിറവേറ്റാൻ കഴിയും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ നാളെ ഭഗവാനെ പറ്റി അത് ഞാൻ പ്രാർത്ഥിച്ചാൽ അതെനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ എന്തായിട്ട് ബന്ധം ഉണ്ടാവും? അത് നമ്മളെ കർമ്മം. അങ്ങനെ പെട്ടെന്ന് ഭഗവാൻ ഇതിന് ചെക്ക് ചെയ്യാൻ കുറച്ച് ആൾക്കാരോട് ഇരിപ്പുണ്ട്, അത് നമ്മൾ മറന്നു. കാരണം നമ്മൾ അത്തരം പ്യൂരിഫൈ കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം കിട്ടും. അല്ലാത്തടത്തോളം കാലം ഈ കർമ്മങ്ങളും കർമ്മബന്ധനങ്ങളും നമ്മളെ മുൻജന്മ സുഹൃത്തം, ഈ ജന്മ സുഹൃത്തം, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവര്. കാരണം ഇവര് പറയും ഭഗവാനോട്, അപ്പോഴാണ് പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്നും ശരി, ഞാൻ നാളെ ഭഗവാനെ ചെന്നൊന്ന് പ്രാർത്ഥിക്കാം, എനിക്ക് ഒരു 5 കോടി രൂപ കിട്ടണം എന്നങ്ങോട്ട് പ്രാർത്ഥിച്ച എനിക്ക് 5 കോടി രൂപ കിട്ടിയില്ലല്ലോ. ഇതൊക്കെയല്ല നമ്മളെ നിരീശ്വരവാദികൾ, നമ്മുടെ ചുറ്റുപാടുള്ള വ്യക്തികൾ പറയുന്നത്. മനസ്സിലായേ? അപ്പൊ അങ്ങനത്തെ ചിന്താഗതിയിലേക്ക് വെച്ച് തന്നെ ഭഗവാനെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഹിരണ്യകശിപന്റെ അടുത്ത് തന്നെ ഭഗവാൻ ബോധിപ്പിച്ചിട്ടില്ല, പിന്നല്ലേ നമ്മളെ പോലുള്ള സാധാരണ ജീവജാലങ്ങൾ. കാരണം ഹിരണ്യകശിപന്റെ അടുത്ത് ഹിരണ്യകശിപു എന്ന് പറയുന്നത് നിന്റെ ദേവനുണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറയുമ്പോ ഹിരണ്യകശിപു പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഭക്തൻ പറയുമ്പോഴാണ് വരുന്നത്. എന്റെ ദേവൻ അവിടെയുണ്ട് എന്ന് പറയുമ്പോഴാണ് ആ ഭക്തന്റെ വാക്കുകൾ സഫലമാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വരുന്നത്. അല്ലാതെ നിരീശ്വരവാദികൾക്ക് വേണ്ടി ഭഗവാൻ ഇറങ്ങി വരില്ല. ഭഗവാനെ ആരെയും ബോധിപ്പിച്ചിട്ട് ഇവിടെ നിന്നൊന്നും നേടാനില്ല. അപ്പൊ കുന്തി ദേവിയുടെ പ്രാർത്ഥന, അതേപോലെ തന്നെ കുന്തി ദേവിയുടെ പ്രാർത്ഥന, ഭഗവാൻ കൃഷ്ണനെ വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ഭാഗവതത്തിലുണ്ട്. 1-ാം സ്കന്ധത്തിൽ പറഞ്ഞാണത്. അതുപോലെ തന്നെ മഹാജ്ഞാനികൾക്കോ പരമഹംസമാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്ത വലിയവനാണ് പരഹംസം എന്ന് പറഞ്ഞിട്ടുണ്ട്. സന്യാസികളിൽ തന്നെ, നമ്മൾ സന്യാസി എന്ന് പറഞ്ഞ് ജനറൽ ആയിട്ട് പറഞ്ഞു, അതിൽ തന്നെ പല തട്ടുകളുണ്ട്. അതിൽ ഏറ്റവും ടോപ്പ് ലെവലാണ് ഈ പരമഹംസം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് പോലും, മഹാജ്ഞാനികൾക്കോ പരഹംസർക്ക് പോലോ സങ്കല്പിക്കാൻ കഴിയാത്ത വലിയവനാണ് അങ്ങ്. ഭൗതികാസ്തിത്വത്തിന്റെ പുനരാവർത്തനം അപ്പുറത്ത് നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരികതയെ എന്നെ പോലുള്ള താരതമ്യം കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാൻ കഴിയും? അപ്പൊ ഒരു കുന്തി ദേവി ആ വിനയാണ് അതിൽ കൂടെ നമ്മൾ സ്ഫുരിക്കുന്നത്. കാരണം എന്താണ്? മഹാജ്ഞാനികൾക്കടക്കം അങ്ങയെ പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നില്ല, പിന്നെ ഞാൻ ആരാണ് എന്ന് പറയാണ്. കാരണം കുന്തിദേവി അത്തരം ഭക്തനായിരുന്നു ഭഗവാന്റെ, അല്ലെ? ശരിക്കും കുന്തിദേവി പ്രാർത്ഥിക്കണത് നമുക്കറിയാം. ദുഃഖം തരണമേ എന്നാണ് പറഞ്ഞത്. ദുഃഖം ഉണ്ടെങ്കിലേ എനിക്ക് ഭഗവാനെ വിളിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. കുന്തിയുടെ ജീവിതം തന്നെ നോക്കിയാൽ അറിയാം, കംപ്ലീറ്റ് ദുഃഖമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ചില സമയത്ത് ഭഗവാൻ ദുഃഖം തരുന്നത് എന്തിനു? ഭഗവാനെ വിളിപ്പിക്കാൻ തന്നെയാണ്. നമ്മൾ ഇങ്ങനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും ഇതിനൊക്കെ. ജീവമുക്തമായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തി എന്ന പോലുള്ള വിനയായുക്തനാരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാകൂ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. അപ്പൊ എന്താണ്? മഹാത്മാക്കൾക്ക് പോലും, ശരിക്കും കുന്തി ദേവി പറയുന്നത് ആ കുന്തി ദേവിയുടെ വിനയാണ്. സത്യം അതിന്റെ വേറൊരു തിരിച്ചു പറയാണ്. അവർക്ക് മാത്രമേ, ആ ഭക്തർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ജ്ഞാനികൾക്കല്ല കിട്ടാ, സന്യാസി വര്യന്മാർക്കല്ല കിട്ടാ, ഭക്തന്മാർക്ക്. ആർക്ക്? ആ കുന്തി ദേവിക്ക് ഭഗവാനെ കിട്ടും. പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞ കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിന് കുന്തി കൃഷ്ണന്റെ മഹിമാതിരികളെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല, നമ്മളെ ടൈം വേസ്റ്റ് ആവും. അത് കാരണം കൊണ്ടാണ്.
ഭൗതികമായ സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക ലാഭിലാഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രരാണ്. ഇവരെ ആത്മരാമന്മാർ എന്ന് വിളിക്കുന്നു. അപ്പൊ മുക്താത്മാക്കളെ പറ്റി പറയുന്നതാണ്. മുക്താത്മാക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതികമായിട്ട് ഒരു അഭിലാഷം ഇല്ലാത്തവരാണ് മുക്താത്മാക്കൾ, അല്ലെ? കാരണം ഭൗതികത്തിൽ നിന്ന് വിട്ടുപോയി അവര് ആത്മരാമന്മാരെന്ന് വിളിക്കുന്നു. നമ്മളെ സ്വന്തമായിട്ട് ആ ആനന്ദം ആ ഉള്ളിൽ തന്നെ, ആത്മാവിൽ തന്നെ അവിടെ തന്നെ നിൽക്കണം. അതിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടില്ല, ഭഗവാനിലേക്ക് കടന്നിട്ടില്ല. ആത്മാവിൽ തന്നെ വെച്ചിട്ട് അവർ ആനന്ദം അനുഭവിക്കൊണ്ടിരിക്കും. അതാണ് ആത്മരാമന്മാരെന്ന് പറയുന്നത്. ആത്മാവിന്റെ ഉള്ളിൽ രമിക്കുക. അങ്ങനെയുള്ളവർ പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥ കേൾക്കാനുമായുള്ള അത്യം അഭിലാഷത്തിൽ കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതാണ് ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കും. മാഗ്നറ്റ് ആണ്, എല്ലാവരും ഇങ്ങോട്ട് വലിച്ചെടുക്കും ഭഗവാനെ. അതാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു രംഗമുണ്ട്, ഉദ്ധവർ ആയിരുന്നു എനിക്ക് ഓർമ്മയില്ല. അതായത് യമുന നദി കൂടെ ആ ഭാഗത്തു കൂടെ ഒന്നും പോവരുത്, ആ സൈഡിൽ കൂടെ ഒന്നും പോവരുത്, അവിടെ ഭഗവാൻ ഉണ്ട്. ഭഗവാൻ നമ്മളെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിലേക്ക് ആകർഷകരായി മാറും എന്ന് ഒരു ഹാസ്യ രൂപത്തിൽ അവതരിക്കണ ഒരു കാര്യമുണ്ട്. അത്രയാണ് ഭഗവാന്റെ പവർ. ഭഗവാന്റെ എരുത്ത് നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഭഗവാൻ വലിച്ചെടുക്കുന്ന പറയുന്നത്. പക്ഷെ പെടാൻ നമ്മൾ ശ്രമിക്കില്ല. നമ്മൾ അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ചെയ്യുക. അതാണ്. പക്ഷെ അപ്പൊ മുക്താത്മാക്കൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? ആത്മരാമന്മാരാണ്. അവർ ഉള്ളിലാണ് അവർ ആനന്ദം കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരക്തിയിൽ നിൽക്കണം. അവര് എല്ലാതും വിരക്തി അവസ്ഥയാണ്, ഒന്നും വേണ്ട എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ അറിയുന്നതോടുകൂടെ ആസക്തി വരികയാണ് അവർക്ക്. ഭഗവാന്റെ എന്ന് പറഞ്ഞാൽ ആസക്തി ഉണ്ടല്ല, ആകർഷണമാണ് വരുന്നത്. അതാണ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ കഥകൾ, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ അഭിലാഷത്തിൽ കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു എന്നർത്ഥം. ഭഗവാന്റെ മഹിമാനങ്ങളും ലീലാവിലാസവും ഭൗതിക കാര്യങ്ങളെല്ലാം ഇതിലൂടെ നമുക്ക് എത്തിച്ചേരുന്ന. അപ്പൊ എന്താണ്? അവരെന്തുകൊണ്ട് ആകർഷിക്കപ്പെട്ടു? അവർക്ക് ഭൗതികത എല്ലാതും വേണ്ടാന്ന് വെച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ പിന്നെ ഭഗവാനിൽ എങ്ങനെ ആകർഷിക്കപ്പെട്ടു? അതായത് ഭഗവാൻ എന്ന് പറഞ്ഞത്, ഭഗവാന്റെ ലീലകൾ എന്ന് പറഞ്ഞിട്ട്, ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞു, ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് അത് ഭൗതികതയല്ല. അത് കാരണം കൊണ്ടാണ് അവർക്ക് ഇത്ര അറിഞ്ഞ വ്യക്തികളാണ്, അവര് മുക്താത്മാക്കളാണ്. മനസ്സിലെ? അവര് ആകർഷിക്കപ്പെട്ടെങ്കിൽ അതെന്താണ്? ഭൗതികതമല്ല, അത് അതീന്ദ്രിയമാണ്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആത്മരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാ ഈ ലീലാവിലാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? അല്ലെങ്കിൽ ആകർഷിക്കപ്പെടില്ല. ഭൗതികത മുഴുവനും വിരക്തിയിലൂടെ അത് വേണ്ടാന്ന് വെച്ച വ്യക്തികളാണ്. പക്ഷെ അവരെന്താണ്? ഇത് മുഴുവനും ആകർഷിക്കപ്പെടാണ്. അപ്പൊ ഇത് വേറെയാണ്, ഭൗതികത വേറെയാണ്, ആത്മീയത വേറെയാണ്. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എല്ലാവരെയും ആകർഷിച്ചു കൊണ്ടിരിക്കും എന്നാ പറയുന്നത്. മുക്തിക്ക് അപ്പുറമുള്ള കൃഷ്ണപ്രേമം, മുക്തിക്ക് അപ്പുറമുള്ള കൃഷ്ണപ്രേമം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലും മുക്തിക്ക് വേണ്ടി വ്യഗ്രനല്ല. മുക്തി ഒരിക്കലും ഭക്തൻ ആഗ്രഹിക്കില്ല. മുകളിൽ പറഞ്ഞ പ്രസ്താവനത്തിൽ നിന്ന് വ്യക്തം 5 തരം മുക്തി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞു. നമുക്കറിയാം 5 തരം മുക്തിനെ പറ്റി നാം പറഞ്ഞിട്ടുള്ളതാണ്. ഇവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തതാണ് സായുജ്യം. മറ്റു 4 ഭക്തൻ ആഗ്രഹത്തില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. അപ്പൊ ഒരിക്കലും സായുജ്യ മുക്തി എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിപ്പോ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് വ്യക്തിത്വം തന്നെ പോയി, അല്ലെ? നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്കൊന്നും ആക്ഷൻ ഇല്ല. നമുക്ക് പിന്നെയും ആക്ഷൻ ഉണ്ട് ബാക്കി 4 ലെവലിൽ വരുമ്പോഴും, മുക്തിയിൽ വരുമ്പോഴും. അതാണ് പറഞ്ഞാൽ അത് ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല എന്ന് പറയുന്നത്. അതിൽ വീണ്ടും കുറച്ചെങ്കിലും ആക്ഷൻ ഉണ്ടെന്നേക്കാൻ. ഇതിലോ സായുജ്യത്തിലോ ഒരിക്കലും ഒരു ആക്ഷൻ ഒന്നും ചെയ്യാനില്ല. അവിടെ ഇരുന്ന് അതാണ് പറഞ്ഞത് മുക്തിക്ക് അപ്പുറമാണ് കൃഷ്ണപ്രേമം എന്ന് പറഞ്ഞത്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹത്തില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ഈ 4 മുക്തിയും ലഭിച്ച മുക്താത്മാക്കളിൽ ചില കൃഷ്ണഭേദത്തിലുള്ള ആത്മീയാകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഗോലോക വൃന്ദാവനം എന്ന് പറയുമ്പോ അതിനേലും ഉയർന്നതാണ്. നമ്മൾ അതിനിങ്ങനെ സ്റ്റെപ്പ് കയറിപ്പോവാണ്. ഒരു സ്റ്റെപ്പ് ഒന്നല്ല, നമുക്കറിയാം പല സ്റ്റെപ്പുകളായിട്ട് കയറിപ്പോവാണ്. വൈകുണ്ഠ ലോകങ്ങള്, അതിൽ തന്നെ വൈകുണ്ഠനാഥന്മാര്, അതിൽ തന്നെ പല ലോകത്തിൽ, ആത്മീയ ലോകത്തിൽ തന്നെ പല ഡിവിഷൻ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് നമ്മൾ കടക്കുന്നത്. അതാണ് പറഞ്ഞത് ഈ 4 മുക്തി ലഭിച്ച മുക്താത്മാരിൽ ചിലവർ, എല്ലാവരും എപ്പോഴായിട്ടില്ല, ഈ മുക്തി ലഭിച്ച സാരൂപമുക്തി, സായുജ്യം അല്ലാത്ത 4 മുക്തി ലഭിച്ചവർ തന്നെ അതിൽ ചിലവർ എന്താണ്? ആത്മീയ ആകാശത്തിലേക്ക് അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം. ഗോലോകം എന്ന് പറയുമ്പോ ആത്മീയ ലോകം, ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞാൽ ആത്മീയ വൃന്ദാവനം. നമ്മൾ താഴത്തെ ലോകത്തിനെ വൃന്ദാവനം എന്ന് പറയുമ്പോ നമ്മളെ സാധാ വൃന്ദാവനം. അത് നമുക്കറിയാം, അതിന്റെ ഒരു പകർപ്പാണ്. ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു പകർപ്പാണ്. അതിന് ആത്മീയ ആചാര്യന്മാര് അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ആത്മീയത ഫീൽ ചെയ്യുന്നത്. അവർക്ക് അത് ആത്മീയത തന്നെയാണ്, അത് പകർപ്പാണ് അതിന്റെ.
നമുക്കത് എന്താണ്, നമുക്കത് മെറ്റീരിയൽ ആയിട്ടാണ്, മെറ്റീരിയൽ വേൾഡാണ് അല്ലെ, ഭൗതികമായിട്ടാണ് നമുക്കത് കാണുന്നത് എന്നാ പറയുന്നത്. അതാണ് നമ്മൾ സാധാരണ നമുക്ക് പോയി കഴിഞ്ഞാൽ തന്നെ, സാധാരണ നമ്മളെ ലെവലിൽ തന്നെ ചെന്ന് പെട്ടാലും നമുക്ക് അതിന്റെ വ്യത്യാസങ്ങൾ കാണാം. അത് വളരെ സിമ്പിൾ ആണ്. ഇത്രയും വലിയ ആത്മാക്കള് അവിടെ ഉള്ളതാണ്. വളരെ ഇതായിട്ട് നമുക്കറിയാം. ഈ എന്താണ് നടന്നത്, കുംഭമേളയ്ക്ക് നടന്ന സമയത്ത് അതിന്റെ കഥകളിൽ പറയുന്ന അങ്ങനെയല്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മ അറിയാത്ത സൂക്ഷ്മ ശരീരത്തിലുള്ള ആത്മാക്കള് അവിടെ വന്ന് ഇത് ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്. അതേപോലെ തന്നെയാണ് വൃന്ദാവനത്തിലും അത്ര വലിയ വ്യക്തികൾ അവിടെ ഉള്ളതാണ്. നമ്മളിപ്പോ ആചാര്യന്മാരെ പല സമാധി സ്ഥലങ്ങളും നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ അത് നമ്മ പ്രഭാസ്വാമി അവിടെ ഇരുന്നിട്ടാണ് ഈ ഗ്രന്ഥങ്ങൾ പലതും രചിക്കുന്നത് തന്നെ, രൂപഗോസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട്. അങ്ങനെയാണ് അതിന്റെ കഥകൾ. അപ്പൊ അവർക്കത് ഡയറക്റ്റ് കണക്ഷൻ കിട്ടും, ആയ ഗുരുക്കന്മാരായിട്ട് ഡയറക്റ്റ് കണക്ഷൻ കിട്ടും. അത് സൂക്ഷ്മ ശരീരത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റും. അവരതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അതാണ് പ്രഭുപാദ സ്വാമിയാണ്. കാരണം നമ്മളൊരു കാര്യം എഴുതാൻ പിന്നെ നമുക്ക് വായിക്കേണ്ട ആവശ്യമില്ല. പ്രഭുപാദ സ്വാമി എഴുതിയ കാര്യങ്ങളും വീണ്ടും അത് വായിച്ചു നോക്കും. വായിക്കണ എന്തെന്ന് വെച്ചാൽ എന്നിട്ട് വായിക്കുന്ന തെറ്റിതിരുത്താനല്ല, അറിയാൻ വേണ്ടി. കാരണം എന്താണ്, ഇൻഡയറക്റ്റായിട്ട് പ്രഭുപാദ സ്വാമി അല്ല എഴുതണമെന്ന് പ്രഭുപാദ സ്വാമി നമ്മളോട് പറയാണ്. ഞാനല്ല എഴുതുന്നത്, എന്നെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ് അത് ചെയ്യുന്നത്. അതാണ് സ്വയം രണ്ടാമത് വായിച്ചു നോക്കണം, ഞാൻ എന്ത് എഴുതിയെന്ന് അറിയാൻ വേണ്ടി. തിരുത്താനല്ല, തിരുത്തുന്നൊക്കെ ജനറൽ ആയിട്ട് പറയാം. അതാണ് അവരാണ് പറയുന്നത്, അവരാണ് എഴുതിക്കുന്നത്. അതാണ് നമ്മള് പരമ്പര കണക്ഷനിൽ കൂടിയാണ് നമുക്ക് എല്ലാതും കിട്ടണമെന്ന് പറയുന്നതിന്റെ കാരണം. ഓക്കെ, ഞാൻ ഇത് തീർക്കണോ അല്ലെങ്കിൽ 30 എന്ത് ചെയ്യണം? എത്ര സ്ലൈഡ് ഉണ്ട്? 3 സ്ലൈഡും കൂടെ ഉണ്ട്. 3 സ്ലൈഡ് ഒന്ന് എടുത്തിട്ട് നാളെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. ഒരു 5 മിനിറ്റും കൂടെ എടുക്കും. പറയാം. അപ്പൊ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തോളൂ ഗുരുജി. നാളെ 3ന്റെയും 4ന്റെയും ക്വസ്റ്റ്യൻ 3ഉം 4ഉം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഓക്കെ, ഇന്നത്തെ തീർക്കാൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ 3 സ്ലൈഡും കൂടെ ഉള്ളൂ. ഓക്കെ, ഒരു 10 മിനിറ്റ് പിടിക്കില്ല. നോക്കാം, ട്രൈ ചെയ്യാം. വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തി കൈവരിച്ചാൽ പോലും കൃഷ്ണപ്രേമത്തിന്റെ ബലമേ കൃഷ്ണ ലോകത്തിൽ ഉയർത്തിപ്പെട്ടിട്ടുണ്ട്. വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണപ്രേമത്തിന്റെ ബലമേ കൃഷ്ണ ലോകത്തിലേക്ക് ഉയർത്തിപ്പെട്ടിട്ടുണ്ടെന്നർത്ഥം. അപ്പൊ എന്താണ്, വൈകുണ്ഠ ലോകത്തിലെത്താ, പിന്നെ 4 തരം മുക്തി ലോകത്തിലെത്തി. അപ്പൊ വൈകുണ്ഠ ലോകത്തിലെത്തിയവരും 4 തരം മുക്തി ലഭിച്ചവരും കൃഷ്ണ പ്രേമത്തിന്റെ ബലം, അവിടെ ചെന്നാലും വർക്ക് ചെയ്യണം. അവിടെ പ്രശ്നം, അവിടെ ചെന്നാലും നമ്മള് പ്രേമത്തിലേക്ക് കടക്കണം. അപ്പൊ കൃഷ്ണത്തിന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമ്മൾ കടക്കാൻ പറ്റും. അപ്പോൾ മുക്തിയും 4 ഘട്ടം തരണം ചെയ്തവർ പോലും പിന്നെ അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയെന്ന് വരാം. അപ്പൊ നമുക്കൊരു അസ്തിത്വമുണ്ട്. ഈ അസ്തിത്വം കൊണ്ട് തന്നെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോണത്. നമ്മളത് നമ്മുടെ മൂല സ്വരൂപം കൊണ്ട് തന്നെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അത് നമ്മളെ ഉറപ്പിക്കണം. ഈ ആത്മാവ് എന്ന് പറയുന്നത് സനാതനാണ് അല്ലെ. അപ്പൊ എപ്പോഴും നിലനിൽക്കുന്നതാണ്. അതിനൊരു സ്വരൂപമുണ്ട്. ആ സ്വരൂപം കൊണ്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആ സ്വരൂപം എന്ന് പറഞ്ഞത് ഭക്തി മാത്രമാണ്, അല്ലെങ്കിൽ ആനന്ദം മാത്രമാണ്. ആനന്ദം മാത്രം പോയിട്ട് ആനന്ദിനെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ സാധനങ്ങൾ നമ്മൾ കളയണം. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങൾ ചെയ്തവർ പോലും പിന്നെ അസ്തിത്വത്തിന്റെ വിവിധ എന്ന് പറഞ്ഞു നമ്മള്. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്ന കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധികളായിരിക്കും. പക്ഷെ ഒട്ടൊരു പാകം വരുമ്പോൾ വൃന്ദാവനത്തിൽ പ്രകടമാക്കപ്പെട്ടെന്ന് അവര് സുപ്തമായി കിടക്കുന്നതുമായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അപ്പൊ ഈ മുക്തിയിലേക്ക് കടക്കുമ്പോൾ, മുക്തി സ്ഥലങ്ങളിലേക്ക് പറഞ്ഞു ഭക്തി തന്നെ ഈ 4 മുക്തി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അവിടെ എത്തുമ്പോൾ എന്താണ്, ഭഗവാന്റെ സമീപത്തിൽ നിൽക്കുക, ഭഗവാന്റെ സ്വരൂപം കിട്ടുക. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ ആ സമൃദ്ധി അത് നമ്മള് ആഗ്രഹിക്കും. അങ്ങനെ അതിൽ ആഗ്രഹിക്കും. അപ്പൊ മുക്തി തന്നെ ഒരു ഭൗതികമായിട്ടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞത് തന്നെയാണ്. അവിടെ എത്തുമ്പോൾ ഇതിന്ന് അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഓർമ്മ വരണം. കാരണം നമ്മൾ ശരിക്കും ഭഗവാനായിട്ട് ആ വൃന്ദാവനത്തില് ഇരുന്ന കാര്യങ്ങള് നമ്മൾക്ക് കണക്ട് ആവും. അപ്പൊ വീണ്ടും നമ്മൾ അതിലേക്ക് വീണ്ടും കടക്കും എന്നാ പറയുന്നത്. അത് നമ്മ പറഞ്ഞല്ലോ, ഗോപന്മാരെ കഥ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഗോപന്മാര് അത്ര കാലത്തെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള അവരെ ആ ഭക്തിയുത സേവനങ്ങൾ കൊണ്ടാണ് ഭഗവാനായിട്ട് കളിക്കാൻ കഴിഞ്ഞത്. ഇതും ഇതേപോലെ തന്നെ ഉയർന്നുയർന്ന് നമ്മൾ വരും എന്നാ പറയുന്നത്. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാൽ പോലും. അപ്പൊ മറ്റു മുക്തി പദവികൾ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്,
വീണ്ടും ഭഗവാനിലേക്ക് അടുക്കാനുള്ള സാധ്യത. അതാണ് സായുജ്യ മുക്തി. ആർക്കാ കിട്ടുക? സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒന്ന് നിർവിക്തവാദികൾക്കും, പിന്നെ ആർക്കാ കിട്ടുക? ഭഗവാൻ വധിച്ച അസുരന്മാർക്കും സായുജ്യ മുക്തി തന്നെയാണ് ലഭിക്കുക. അവിടെയാണ് പ്രോബ്ലം. സായുജ്യ മുക്തി കാരണം ഭഗവാൻ തൊട്ടത് വളരെ സിമ്പിൾ കൺസെപ്റ്റ് ആണ്. ഭഗവാൻ തൊട്ടത് എന്താണ്? അത് ആത്മീയമായി മാറി അല്ലെ? അപ്പൊ അസുരന്മാരെ വധിച്ചു കഴിഞ്ഞാലും അത് അവർക്ക് അവിടെ കിട്ടും. അതാണ് ഭഗവാന്റെ കരുണ എന്ന് പറയുന്നത്. ഭഗവാൻ തൊട്ട് കഴിഞ്ഞാൽ അത് ആത്മീയമായി മാറുന്നു. ഗോലോകത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസം ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാർ എന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ ഏറ്റവും പരിപൂർണമായിട്ടുള്ള ഭക്തൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഗോലോകത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ആകൃഷ്ടരായവർ, അതിൽ ആനന്ദം കണ്ടെത്തുക, അതാണ് പറഞ്ഞത്. അവരാണ് ശരിക്കും ശ്രേഷ്ഠമായ ഭക്തന്മാർ എന്ന് പറഞ്ഞത്. അതാണ് നമ്മൾ എല്ലാവരും എന്താണ് ഭഗവാന്റെ ആയ കാലടിപ്പാടുകൾ, ആചാര്യന്മാരെ കാലടിപ്പാട് തുടരുന്നത് ഗോപികന്മാര് അല്ലെങ്കിൽ രാധാറാണിയുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ലീലകൾ, ആ ആനന്ദം, ആ പ്രേമഭക്തിയാണ് അൾട്ടിമേറ്റ് നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നത്, എന്തിനാണ് ഇത് ചെയ്യുന്നത് ചോദിക്കില്ലേ? എന്തിനാണ് ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ സിമ്പിൾ ആയിട്ട് എന്തിനാണ് അൾട്ടിമേറ്റ് നമ്മുടെ എവിടെ എന്തിനാണ് ചെയ്യുന്നത്, എന്തൊരു കാര്യം എന്തിനാണ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ നമ്മളെ ലാസ്റ്റ് എത്ത വേണ്ടുന്ന സന്തോഷത്തിന് വേണ്ടി അല്ലെ? അൾട്ടിമേറ്റ് എന്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? സന്തോഷത്തിന് വേണ്ടിയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ആൻസർ ഇല്ല അല്ലേ? വേറെ എന്ത് കാര്യം നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് എന്താണ്? സന്തോഷം. ഒരാൾക്ക് ഇന്ന് പൈസ വാങ്ങിച്ച് നമ്മൾ ബിസിനസ് നടത്തുന്നത് എന്താണ്? സന്തോഷത്തിന് വേണ്ടി. നമ്മൾ പഠിക്കുന്നത് എന്താണ്? സന്തോഷത്തിന് വേണ്ടി. കാശ് ഉണ്ടാക്കാൻ, ജോലി കിട്ടാൻ, അങ്ങനെ എൻജോയ് അല്ലെ? സന്തോഷം. ഈ സന്തോഷം ഇരിക്കുന്ന സ്ഥലം എവിടെയാണ്? അത് ഭഗവാന്റെ അടുത്താണ്. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അതാണ് അൾട്ടിമേറ്റ് സന്തോഷം എന്നാണ്. അത് പരമാനന്ദം എന്ന് പറഞ്ഞത്, സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറഞ്ഞത് അത് അവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെ എത്ര തപ്പിയാലും നമുക്ക് അത് കിട്ടില്ല. അതാണ് നമ്മൾ കിട്ടാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത്രയും പറഞ്ഞതില് അല്ലെങ്കിൽ നമുക്ക് കേട്ടോ. പ്രഭുജി, എനിക്ക് കോമൺ ആയിട്ടൊരു ഒരു ഡൗട്ട് ഉണ്ട്. ശരി, ഒരു സെക്കൻഡ്. ഞാൻ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു സെക്കൻഡ് സ്റ്റോപ്പ്. നമ്മള് ലൈവ്